ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य अज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च। हे कृष्ण करुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिका कान्त राधा कान्त नमोस्तुते। तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निति नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. അപ്പോൾ ഇന്ന് കർമ്മയോഗം കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനം. മൂന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ കർമ്മയോഗം തന്നെയാണ് പഠിച്ചത്. പക്ഷെ അത് നിഷ്കാമ കർമ്മയോഗം. കർമ്മയോഗം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലത്തിൽ ആസക്തിയില്ലാതെ നിഷ്കാമനായിട്ട് പ്രവൃത്തി ചെയ്യുന്നത് വഴി നമ്മുടെ കർമ്മഫലമെല്ലാം നീങ്ങി നമുക്ക് സ്വയം പരിശുദ്ധരാകുവാൻ സാധിക്കും, ആത്മജ്ഞാനത്തിലേക്ക് ഉയരുവാൻ സാധിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ആത്മജ്ഞാനത്തിലേക്ക് ഉയരുവാനായിട്ട് കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നു. ആ ജ്ഞാനം എന്താണ് എന്ന് മനസ്സിലാക്കുവാനായിട്ട് നമ്മൾ തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനഃ തത്വദർശിനഃ. എങ്ങനെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ ഇപ്പോൾ ഭഗവാൻ ഇപ്പോൾ കർമ്മയോഗം നിങ്ങൾ നിഷ്കാമനായിട്ട് ചെയ്യണം എന്നെല്ലാം പറഞ്ഞു തന്നാലും അതെങ്ങനെ സാധിക്കുമെന്ന് നമുക്ക് മനസ്സിലാകണം. ആധ്യാത്മിക ജ്ഞാനം എങ്ങനെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും? അതിനുള്ള പ്രക്രിയകൾ എന്തൊക്കെയാണ്, നിബന്ധനകൾ എന്തൊക്കെയാണ്, നമ്മൾ അതിനുള്ള വഴികൾ, ഏതെല്ലാം വഴികൾ നമ്മൾ സ്വീകരിക്കണം, ഏതെല്ലാം നമ്മളുടെ ജീവിതചര്യകൾ നമ്മൾ ഉപേക്ഷിക്കണം, ഏതെല്ലാം പുതിയതായിട്ട് നമ്മൾ സ്വീകരിക്കണം, ഇതെല്ലാം അറിയണമെങ്കിൽ ഒരു ആധ്യാത്മിക ആചാര്യന്റെ, ഒരു ഭക്തന്മാരുടെ സത്സംഗത്തിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. നമുക്കത് സ്വയം മനസ്സിലാക്കുവാൻ സാധ്യമല്ല. കാരണം അനാദികാലമായിട്ട് നമ്മൾ ഭൗതികമായ പ്രവൃത്തികൾ മാത്രം ചെയ്തുകൊണ്ട് വരികയാണ്. നമ്മുടെ ആ ശരീരത്തിന്റെ സുഖഭോഗത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയിട്ടുള്ള പ്രവൃത്തികൾ മാത്രമാണ് ചെയ്യുന്നത്. ഈ ഭൗതിക പ്രപഞ്ചത്തിലായിരുന്നു നമ്മൾ എത്ര നാളായിട്ടും. അപ്പോൾ ആധ്യാത്മികമായ ലെവലിൽ, ആ ലെവലിലുള്ള പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെ നമുക്ക് ഇവിടെ നിന്നുള്ള മോചനം സാധ്യമാകും, ആത്മജ്ഞാനം എങ്ങനെ കരസ്ഥമാക്കാം, അതിനുള്ള വഴികൾ നമ്മൾ ഭഗവാൻ പറയുന്നത് ഒരു ആധ്യാത്മിക ആചാര്യന്റെ അല്ലെങ്കിൽ സത്സംഗത്തിലൂടെ, ഭഗവത് ഭക്തന്മാരുടെ സത്സംഗത്തിലൂടെ നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കുന്നു. അങ്ങനെ ആചാര്യന്റെ ഉപദേശപ്രകാരം അദ്ദേഹത്തിന്റെ അദ്ദേഹം എന്തെല്ലാം നമുക്ക് വിധിക്കുന്നുവോ, ഇങ്ങനെയെല്ലാം ചെയ്യണം, എന്തെല്ലാം ചെയ്യണമെന്ന് അദ്ദേഹം ഉപദേശിക്കുന്നുവോ, ആ വഴിയിലൂടെ നടന്നു കഴിഞ്ഞാൽ, ആ ഉപദേശങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ പകർത്തുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ആ കർമ്മഫലമെല്ലാം നീങ്ങി നമുക്ക് ജ്ഞാനം സമ്പാദിക്കുവാൻ, നമ്മുടെ ഉള്ളിൽ ആ ആധ്യാത്മികമായ ജ്ഞാനം നമുക്ക് വെളിവാകുമെന്നാണ് ഭഗവാൻ പറയുന്നത്. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? നമ്മുടെ അവബോധം പരിശുദ്ധമാകണം. അപ്പോൾ ആധ്യാത്മിക ജ്ഞാനത്തിനുള്ള പ്രക്രിയകൾ നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞു തരുന്നത് നമ്മൾ അനുസരിക്കുന്നതിലൂടെ ക്രമേണ നമ്മുടെ കർമ്മഫലമെല്ലാം ഒഴിഞ്ഞു പോകുന്നു. കാരണം ആധ്യാത്മിക ചര്യയ്ക്ക് അത്രയേറെ ശക്തിയുണ്ട് എന്നാണ് പറയുന്നത്. നമ്മുടെ കർമ്മഫലം അത് എത്രമാത്രം പഴകിയതായാലും കൂടെ ഭഗവാൻ പറഞ്ഞു, എത്രമാത്രം പാപം ചെയ്തവനായാലും ആ ജ്ഞാനം സ്വീകരിച്ചു കഴിഞ്ഞതോടുകൂടി ഈ ഭൗതിക പ്രപഞ്ചമാകുന്ന സംസാര സാഗരത്തെ ആ തോണിയിലൂടെ നമുക്ക് മറികടക്കുവാൻ സാധിക്കുമെന്ന് ഭഗവാൻ ഇന്നലത്തെ അധ്യായത്തിൽ പറഞ്ഞു. ആ ജ്ഞാനാഗ്നിയിൽ നമ്മുടെ കർമ്മഫലം എല്ലാം ഭസ്മമാകുമെന്നാണ് ഭഗവാൻ പറഞ്ഞത്.
അത്രയേറെ ശക്തിയുള്ളതാണ് ഈ ആധ്യാത്മികമായ ജ്ഞാനം എന്നുള്ളത്. ആധ്യാത്മികമായ ജ്ഞാനം എന്ന് പറയുമ്പോൾ ഭഗവാനെ കുറിച്ചും നമ്മൾ ജീവാത്മാക്കളെ കുറിച്ചുമുള്ള ആ അറിവ്, നമ്മൾ ആരാണ് എന്നുള്ള ആ അറിവ് നമുക്കിപ്പോൾ അത് അറിഞ്ഞുകൂടാ. നമ്മൾ എത്രമാത്രം വായിച്ചാലും അത് സ്വയമേ നമുക്ക് വെളിവാകുന്നില്ല. കാരണം നമ്മൾ ഇപ്പോഴും ദേഹബോധത്തിലാണ്. നമ്മൾ ഈ ശരീരമാണ് നമ്മൾ എന്നുള്ള ആ ഒരു മിഥ്യ അവബോധത്തിലാണ് നമ്മൾ ഇപ്പോൾ. ആ ഒരു ജീവാത്മാവ് ശരീരവുമായിട്ട് താതാത്മ്യം പ്രാപിച്ചിരിക്കുന്നു. ഞാൻ ആരാണ് എന്ന് ചോദിച്ചാൽ ഞാൻ എന്റെ പേരെന്താണ്, ഭൗതികമായിട്ട് എനിക്ക് ലഭിച്ചിട്ടുള്ള പേര്, എന്റെ ജോലി എന്താണ്, അങ്ങനെയുള്ള ക്രെഡൻഷ്യൽസ് ആണ് നമ്മൾ കൊടുക്കുക. ഉപാധി വിധേയമായിട്ട്, ശരീരമാകുന്ന ഉപാധി വിധേയമായിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിനെ മറികടക്കണം. ശരീരവും ജീവാത്മാവും രണ്ടും വ്യത്യസ്തമാണ്. ശരീരം ഭൗതികമാണ്, നശ്വരമാണ്, അത് ക്ഷയിക്കുന്നതാണ്. അതുകൂടാതെ ജന്മമൃത്യു ജരാവ്യാധി എല്ലാം ബാധിക്കുന്നത് ഈ ശരീരത്തിനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നേരെ മറിച്ച് ആത്മാവാണെങ്കിലോ അത് ശാശ്വതനാണ്, അവ്യയനാണ്. അതുകൂടാതെ ഭഗവാന്റെ അംശമാണ്. ആ ഭഗവാൻ എങ്ങനെ സച്ചിദാനന്ദ വിഗ്രഹമാണോ അതുപോലെ തന്നെ ജീവാത്മാവും സത്യചിത്ത ആനന്ദമടങ്ങുന്ന ആ ആധ്യാത്മികനാണ്. സത്യം എന്ന് പറഞ്ഞാൽ ശാശ്വതം, ചിത്ത് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ ആധ്യാത്മിക ജ്ഞാനം ഉൾക്കൊള്ളുന്നത്, ആനന്ദം എന്ന് പറഞ്ഞാൽ അതിരറ്റ ആനന്ദം, അനന്തമായ ആനന്ദത്തെ. ഒരിക്കലും ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ അനുഭവിക്കുന്നത് സുഖവും ദുഃഖവുമാണ്. സന്തോഷം, സുഖം എന്നെല്ലാം നമ്മൾ പറയും, അത് നശ്വരമാണ്, അതിനൊരു കാലാവധിയുണ്ട്. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു സന്തോഷമായ ഒരു വർത്തമാനം കേട്ടു എന്നിരിക്കുക, അത് അനന്തമായ ദിവസങ്ങളോളം അത് സന്തോഷമായിട്ട് തന്നെ നമ്മളുടെ മനസ്സിലിരിക്കുമോ ആ കാര്യം ആലോചിച്ച്? ഇല്ല. കുറച്ച് നിമിഷങ്ങൾ, കുറച്ച് മണിക്കൂറുകൾ, ചിലപ്പോൾ 1 or 2 ദിവസമോ നമ്മൾ ആ കാര്യം ആലോചിച്ച് സന്തോഷപ്പെട്ടു എന്നിരിക്കും. പക്ഷെ പിന്നീട് അതിന്റെ സന്തോഷം പോയിക്കളയും. പിന്നീട് വേറെ ഏതെങ്കിലും വർത്തമാനം കേൾക്കുകയോ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഇതിന്റെ സന്തോഷം പോയി, അതിന്റെ ദുഃഖമായി. അപ്പോൾ ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാ കാര്യങ്ങൾക്കും, നമ്മുടെ ശരീരം ഉൾപ്പെടെ എല്ലാം നശ്വരമാണ്, ഒരു പ്രത്യേക കാലയളവിലേക്ക് മാത്രമുള്ളതാണ്. അപ്പോൾ ആത്മജ്ഞാനം ലഭിച്ചവർ ഒരിക്കലും ശാരീരികമായിട്ടുള്ള ഈ സുഖദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല എന്ന് ഭഗവാൻ പറയുന്നു. കാരണം അവർ അനന്തമായിട്ട് ലഭിക്കുന്ന ആ ആത്മജ്ഞാനത്തിലൂടെ നമുക്ക് അനന്തമായിട്ട് ലഭിക്കുന്ന ആനന്ദത്തിൽ മുഴുകിയിരിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ആത്മാവിന് ആ ആധ്യാത്മികമായ ജ്ഞാനം ലഭിക്കുന്നതോടുകൂടി താൻ ഭഗവതംശമായ ജീവാത്മാവാണ്, തനിക്കും ഈ ശരീരവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, താൻ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വന്നതോടുകൂടി ഒരു ശരീരസ്ഥനായി പോയി, അത്രമാത്രമേ ഉള്ളൂ എന്നുള്ള അറിവോടുകൂടി ഇരിക്കുകയാണെങ്കിൽ ആ ശരീരം ക്ഷയിക്കുന്നതോടുകൂടി ആ ജീവാത്മാവിന് പരമപദം പോകുവാൻ സാധിക്കും. അതെങ്ങനെയെന്ന് ഭഗവാൻ ഈ അധ്യായത്തിൽ ആ ആത്മജ്ഞാനം ലഭിച്ചവർ, പക്ഷെ ഭഗവാൻ പറയുന്നു ആത്മജ്ഞാനം ലഭിച്ചത് കൊണ്ട് മാത്രമായില്ല, പിന്നെയോ ഭഗവാന്റെ ഭക്തിയുത സേവനവും ചെയ്യേണ്ടതാണ് എന്ന് ഈ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു. ആത്മജ്ഞാനം ലഭിച്ചു കഴിഞ്ഞ് നേരിട്ട് എങ്ങനെ നമ്മൾ ആ ഭഗവാനെ സേവിക്കുന്നു, ആ ഭഗവാനെ സേവിക്കുന്നത് വഴി നമുക്ക് പരമപദം പോകുവാൻ സാധിക്കും. കഴിഞ്ഞ അധ്യായം വരെ ഭഗവാൻ ആത്മജ്ഞാനം ലഭിക്കുന്നതിനെ കുറിച്ച് മാത്രമാണ് പറഞ്ഞത്. ഈ അധ്യായത്തിൽ കൃഷ്ണാവബോധത്തിലൂടെ നമ്മുടെ എല്ലാ കർമ്മങ്ങളും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ആ ഭഗവാന്റെ അനുഗ്രഹത്താൽ നമ്മൾ എങ്ങനെ പ്രവർത്തിക്കണം എന്ന് പറയുന്നു. പക്ഷെ ഭഗവാൻ ഒരിക്കലും നമ്മളോട് ഈ ഭൗതികമായ നമ്മളുടെ ചുമതലകളെല്ലാം വിട്ടിട്ട് ഭഗവാന്റെ സേവനത്തിലേക്ക് ഇറങ്ങണമെന്ന് പറയുന്നില്ല. ആ ഭൗതികമായ ചുമതലകളോടൊപ്പം തന്നെ കൃഷ്ണാവബോധവും വളർത്തിയെടുക്കുക. ചെറുപ്പത്തിലെ തന്നെ കുട്ടികളെ കൃഷ്ണാവബോധത്തിലൂടെ രാവിലെയും വൈകുന്നേരവും ഭഗവാനെ കുറിച്ച് കേൾപ്പിക്കുക, ആ ഭഗവാന്റെ കഥകൾ കേൾപ്പിക്കുക, ഭഗവാന്റെ നാമസങ്കീർത്തനം ചെയ്യിപ്പിക്കുക. അങ്ങനെ എല്ലാ കാര്യവും ഭഗവാനോട് പറഞ്ഞ് അദ്ദേഹത്തിന്റെ അനുഗ്രഹം വാങ്ങിയിട്ട് ചെയ്യുവാൻ പഠിപ്പിക്കുക. അതുവഴി വലുതാകും തോറും നമുക്ക് ഭഗവാനെ ആശ്രയിച്ചു കൊണ്ടുള്ള ഒരു ജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ജീവിതത്തിലൂടെ നമുക്ക് ഈ ഭൗതികമായ ഒന്നിനോടും ആസക്തി ഇല്ലാതെ, ആസക്തി എന്ന് പറഞ്ഞാൽ അമിതമായ ആ ഒരു ആഗ്രഹം, ആവേശം, ഭൗതികമായ വസ്തുക്കളെല്ലാം കൈയടക്കാനുള്ള ആഗ്രഹം, ആവേശം, അതൊന്നും ഇല്ലാതെ ഭഗവാനെ ആശ്രയിച്ചു കൊണ്ടുള്ള അദ്ദേഹത്തിന്റെ കാരുണ്യത്താൽ ജീവിക്കുന്ന ഒരു ജീവിതത്തെ നമുക്ക് മുന്നോട്ട് നയിക്കാനാകും. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ഭഗവാന്റെ സംരക്ഷണത്തിൽ നമുക്ക് ഇരിക്കുവാൻ സാധിക്കുന്നു. അതാണ് പ്രധാനമായിട്ടുള്ളത്. നമ്മളിപ്പോൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമുക്ക് ആരുടെയും സംരക്ഷണമില്ലാതെ നമ്മൾ ഒരു ഒറ്റപ്പെട്ട ഒരു ജീവിതമാണ് നമ്മൾ നയിക്കുന്നത്. നമുക്ക് ഓരോരുത്തർക്കും പ്രത്യേകമായിട്ട് നമ്മൾ ഓരോരുത്തരും ഓരോ വ്യക്തിഗത ജീവാത്മാവായതുകൊണ്ട്
ഓരോരുത്തർക്കും മനസ്സിൽ ആ ഒരു ആദിയും വ്യാധിയും ഉണ്ടാകും. പക്ഷെ ഭഗവാന്റെ ആശ്രയത്തിലേക്ക് വരുന്നത് കൊണ്ട് കൂടി ആ ഭയം എന്നുള്ളത് നീങ്ങുന്നു. നമുക്ക് പൂർണ്ണമായും ആ സുരക്ഷിതമായ ഒരവസ്ഥ നമുക്ക് സ്വയം മനസ്സിൽ തോന്നുന്നു. അങ്ങനെ ഭഗവത് ആശ്രയത്തിൽ നമുക്ക് എങ്ങനെ ജീവിക്കാൻ സാധിക്കുന്നു, ഭഗവാൻ അർപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം എങ്ങനെയാണ് എന്ന് ഭഗവാൻ ഈ അധ്യായത്തിൽ പറഞ്ഞു തരുന്നു. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യേതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു, പിന്നെ ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണ് എന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരുമോ? സന്യാസം എന്ന് പറഞ്ഞാൽ ഭൗതികമായ അല്ലെങ്കിൽ കാമ്യകർമ്മങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് നമ്മൾ ആ കാമ്യകർമ്മങ്ങൾ നമ്മളെ ബന്ധനത്തിലാക്കുന്നു എന്നുള്ള അറിവോടുകൂടി കാമ്യകർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതിനാണ് സന്യാസം. ഭൗതികമായിട്ടുള്ള നമ്മളെ ബന്ധനത്തിൽപ്പെടുത്തുന്ന ആ കുടുംബജീവിതമെല്ലാം ഉപേക്ഷിച്ചിട്ട് കാവ്യ വസ്ത്രം ഉടുക്കുന്നു നമ്മൾ. പക്ഷേ അതിനു വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ടത് ഇന്ദ്രിയ നിയന്ത്രണമാണ്. ഭഗവാൻ അതിനെക്കുറിച്ച് ഇവിടെ പറയുന്നില്ല, അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. അപ്പോൾ അർജുനൻ ചോദിക്കുന്നത് സന്യാസം ഭൗതികമായ ആ കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണോ? അങ്ങനെ ചെയ്യാനായിട്ട് ആദ്യം പറയുന്നു, പിന്നീട് പറയുന്നു, വീണ്ടും പറയുന്നു ഭക്തിയോഗത്തിലൂടെ കർമ്മം ചെയ്യാൻ പറയുന്നു. അപ്പോൾ ഇതിൽ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണ് എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അപ്പോൾ അർജുനന് ഇങ്ങനെ ഒരു സംശയം വരാൻ കാരണം എന്താണ്? ഇവിടെ പ്രഭുപാദ പറഞ്ഞിരിക്കുന്നു, ഭക്തിയുതമായ കർമ്മത്തെയും ജ്ഞാനയുക്തമായ നൈഷ്കർമ്മത്തെയും ഒരേ സമയം സുപ്രധാനം എന്ന് ഭഗവാൻ പറഞ്ഞതാണ് അർജുനന് ആശയക്കുഴപ്പം ഉണ്ടാക്കിയത്. സന്യാസം അല്ലെങ്കിൽ ജ്ഞാനയുക്തമായ പരിത്യാഗം സർവകർമ്മങ്ങളെയും ഉപേക്ഷിച്ചുകൊണ്ടാകണം എന്ന് അർജുനൻ വിശ്വസിച്ചു. കർമ്മത്തെയും സന്യാസത്തെയും ഒരിക്കലും ഇണക്കിക്കൊണ്ടുപോകാൻ സാധ്യമല്ല എന്നാണ് അർജുനൻ വിചാരിച്ചത്. അതുകൊണ്ടാണ് കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണോ അതാ പൂർണ്ണ ജ്ഞാനത്തോടെ കർമ്മം ചെയ്യുന്നതാണോ? ഭക്തിയോഗം എന്ന് പറഞ്ഞാൽ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണമായ ജ്ഞാനത്തോടുകൂടി അറിവോടുകൂടി കർമ്മങ്ങൾ ചെയ്യുക. സന്യാസം എന്ന് പറഞ്ഞാൽ, നൈഷ്കർമ്മ്യം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ കർമ്മം ഉപേക്ഷിക്കൽ എന്ന് പറഞ്ഞാൽ ആ ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞിട്ട് ആ ഭൗതികമായ പ്രവർത്തനങ്ങളാണ് നമ്മളെ ബന്ധനത്തിലാക്കുന്നത് എന്നുള്ള ജ്ഞാനം ലഭിച്ചു കഴിയുമ്പോൾ ആ ഭൗതികമായ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളെ ഒഴിവാക്കുക. അതാണ് നൈഷ്കർമ്മ്യം അല്ലെങ്കിൽ ആ കർമ്മത്തെ ഉപേക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ അതിൽ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് എന്താണ് എന്നാണ് ഭഗവാനോട് അർജുനൻ ചോദിക്കുന്നത്. ശ്രീ ഭഗവാൻ ഉവാച സന്യാസഃ കർമ്മയോഗശ്ച നിശ്രേയസകരാവുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. എങ്കിലും ഭക്തിയുത സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. അപ്പോൾ ഇവിടെ കർമ്മപരിത്യാഗം എന്ന് പറയുന്നത് ഫലേച്ഛയോടെയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുക. ഭക്തിയുതമായ കർമ്മം എന്ന് പറഞ്ഞാൽ ഒരു കർമ്മവും ഉപേക്ഷിക്കുന്നില്ല, പക്ഷേ എല്ലാ കർമ്മവും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ സേവയ്ക്കായിക്കൊണ്ട് അദ്ദേഹത്തിന്റെ സന്തോഷത്തിനായിക്കൊണ്ട് ചെയ്യുന്നു. അങ്ങനെയുള്ള രണ്ടും മുക്തിക്ക് നല്ലത് തന്നെയാണ് എന്ന് ഭഗവാൻ പറയുന്നു. പക്ഷെ എങ്കിലും അതിൽ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഭക്തിയുതമായ സേവന കർമ്മമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. കാമ്യകർമ്മങ്ങളാണ് ഭൗതിക ബന്ധനത്തിന് കാരണമാക്കുന്നത്. ശാരീരിക സുഖങ്ങളുടെ നിലവാരം ഉയർത്തൽ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുന്ന കാലത്തോളം ഒരാൾക്ക് വിവിധ തരം ശരീരങ്ങളിൽ ജന്മമെടുക്കേണ്ടി വരും. അപ്പോൾ ഭഗവാൻ ഈ കാമ്യകർമ്മങ്ങളെ ഉപേക്ഷിക്കണമെന്ന് പറയുന്നതിന്റെ കാര്യം എന്താണ്? നമ്മൾ എന്തുമാത്രം നമ്മുടെ ശരീരസുഖത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുവോ അതിൽ നിന്നെല്ലാം നമുക്ക് കർമ്മഫലം അനുഭവിക്കേണ്ടി വരുന്നു. ഓരോ കർമ്മത്തിനും ഓരോ പ്രവൃത്തിക്കും അതിന്റെ പ്രതിപ്രവർത്തനമുണ്ട്. അതനുസരിച്ചിട്ട് നമുക്ക് പല ജന്മങ്ങളായിട്ട് ജന്മങ്ങൾ എടുക്കേണ്ടി വരുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ ജന്മത്തിൽ നമ്മൾ ചെയ്ത കർമ്മങ്ങൾക്കെല്ലാം അടുത്ത ജന്മത്തിലൂടെ നമ്മൾ കർമ്മഫലം വീട്ടിൽ അനുഭവിച്ചു കഴിഞ്ഞാൽ തീർന്നോ? ഇല്ല, അങ്ങനെയല്ല. കാരണം നമ്മൾ ഒരു ചെടി നടുവാൻ, ഒരു വൃക്ഷം നടുവാൻ, ഒരു മാവ് നടുവാനായിട്ട് അതിന്റെ മാങ്ങയുടെ അണ്ടി കുഴിച്ചിടുന്നു എന്ന് വിചാരിക്കുക, ബീജം. ആ ബീജം നടുന്നത് പോലെയാണ് നമ്മുടെ കർമ്മം. അതായത് ആ ബീജം നട്ടിട്ട് നമ്മൾ അത് മുള വരുന്നു, അത് ചെറിയ തൈയായി വരുന്നു, നമ്മൾ അപ്പോൾ അതിനെല്ലാം നനച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ആ തൈ വലുതായി പിന്നെ വലിയ വൃക്ഷമാകുന്നു. അതിനെല്ലാം ഒരുപാട് സമയമെടുക്കും. വൃക്ഷമാകുന്നു, പിന്നെ അതിൽ പൂവാകുന്നു, കായാകുന്നു, പിന്നീട് പഴുക്കുന്നു.
പഴുത്തു കഴിഞ്ഞ ഫലം മാത്രമേ നമുക്ക് ഉപയോഗിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെയാണ് നമ്മുടെ കർമ്മവും കർമ്മഫലവും എല്ലാം എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു പാപം ചെയ്യാൻ മനസ്സിൽ ആഗ്രഹിക്കുമ്പോൾ അത് നമ്മൾ ആ കർമ്മം ചെയ്യാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഒരു വൃക്ഷം നടുവാൻ ആഗ്രഹിക്കുന്ന ഒരു വിത്തിനെ നടുന്നത് പോലെയാണ് ബീജാവാപം എന്ന് പറയുന്നത്. ആഗ്രഹം തന്നെ അങ്ങനെയാകുന്നു. അത് ചെയ്ത് കർമ്മം ചെയ്യുമ്പോൾ അത് ആ വൃക്ഷത്തിന്റെ തൈയിനെ നട്ടതുപോലെ, ആ വിത്ത് നട്ടതുപോലെ ആകുന്നു. പിന്നീട് അത് ആ വൃക്ഷം വലുതായി പൂത്തു കാച്ച് അതിന് കായായി ഫലം നമ്മൾ തിന്നാൻ വരുന്നു, ഉപയോഗം ലഭ്യമാകുമ്പോൾ അതുപോലെയാണ് ആ പാപത്തിന്റെ കർമ്മ ഫലം നമ്മൾ അനുഭവിക്കുന്നത്. അതുവരെ കാത്തിരിക്കണം. കാരണം അനേക ജന്മങ്ങളിലെ ഇതുപോലെയുള്ള കർമ്മഫലങ്ങൾ പുണ്യവും പാപവുമായിട്ട് നമുക്ക് അനുഭവിക്കാനുണ്ട്. അതിനെല്ലാത്തിനും ഓരോ പീരീഡ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ചിലർ വലിയ ഒരു പണക്കാരനായിരിക്കാം, പക്ഷെ പെട്ടെന്നൊരു ദിവസം അയാളുടെ സമ്പത്തെല്ലാം നീങ്ങി അയാൾ വളരെ ദരിദ്രനായി എന്ന് പറയുന്നത് കേൾക്കാം. വളരെ ആരോഗ്യവാനായിരിക്കുന്ന ഒരു വ്യക്തി പെട്ടെന്ന് അസുഖം ബാധിച്ച് വല്ലാണ്ടായി കിടപ്പിലായി എന്ന് പറയുന്നത് കേൾക്കാം. അതെല്ലാം എന്താണ്? ഇതുവരെ അനുഭവിച്ചു കൊണ്ടിരുന്ന പുണ്യകർമ്മത്തിന്റെ ഫലം അവസാനിച്ചു. ഇനി അടുത്തത് പാപകർമ്മമാണ് അനുഭവിക്കാനുള്ളത്. എപ്പോഴോ ചെയ്ത കർമ്മങ്ങളാണ്, നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അത് അനുഭവിക്കാൻ യോഗ്യമായി, അനുഭവയോഗ്യമായി, ഫലം പഴുത്തു, അത് അനുഭവയോഗ്യമായി, അത് നമ്മൾ അനുഭവിക്കുന്നു. അങ്ങനെയാണ് കർമ്മത്തിന്റെ ഫലങ്ങൾ. അപ്പോൾ നമ്മൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും അതിന് കർമ്മഫലമുണ്ട്. അതെല്ലാം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അത് എപ്പോൾ നമുക്ക് അനുഭവിക്കാൻ വരുന്നു, യോഗ്യമാകുന്നു എന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ നമ്മൾ വളരെ, അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് കാമ്യകർമ്മങ്ങൾ, അതായത് ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി അത്യാസക്തിയോട് കൂടി നമ്മൾ ഓരോ പ്രവൃത്തികളും ചെയ്യുമ്പോൾ അതിന്റെ ഫലം നമ്മൾ തന്നെ അനുഭവിക്കുമ്പോൾ അത് നമുക്ക് പ്രതികരണം ഉണ്ടാക്കുന്നു. കാരണം ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്? കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കഥാചന. ഭഗവാന്റെ നിയമമാണ്, ഭൗതിക പ്രപഞ്ചത്തിന്റെ നിയമമാണ്. നമുക്ക് ഇവിടെ നിന്ന് മോചനം വേണമെങ്കിൽ, മോചനം വേണ്ട എന്നുള്ളവർക്ക് ഒരു കുഴപ്പവുമില്ല. അവൾ ഇവിടെ തന്നെ പല പല ജന്മങ്ങളെടുത്ത് ഇവിടെ തന്നെ കറങ്ങിക്കൊണ്ടിരിക്കും. പക്ഷെ ഇവിടെ നിന്ന് മോചനം വേണം, നമുക്കിത് മതിയായി എന്നുള്ള ഒരു ആലോചന ഉണ്ടെങ്കിൽ എങ്ങനെ ഇവിടെ നിന്ന് മോചനം സാധ്യമാകും എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിനുള്ള വഴികളാണ് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇവിടെ ഈ കാമ്യകർമ്മങ്ങൾ ചെയ്ത് ആ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കുന്ന ഒരു രാജാവിന്റെ കഥയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് നൃഗൻ. ഈ നൃഗരാജാവിന്റെ കഥ ഭാഗവതത്തിലെ 10ാമത്തെ സ്കന്ധത്തിൽ, ദശമസ്കന്ധത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അവതാരത്തോടു കൂടിയുള്ളതാണ്. അദ്ദേഹം ദ്വാരകയിൽ രാജാവായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം അദ്ദേഹത്തിന്റെ കുട്ടികൾ തോട്ടത്തിൽ പന്ത് കളിക്കുകയായിരുന്നു. അപ്പോൾ പന്ത് അവിടെ ഒരു പൊട്ടക്കിണറുണ്ടായിരുന്നു, ആ കിണറ്റിന്റെ ഉള്ളിൽ വീണു. ആ പന്ത് കിണറ്റിൽ നിന്ന് എടുക്കാൻ പോകുമ്പോൾ അവിടെ വളരെ വലിയ ഒരു ഭീകര ജീവി അവർ കാണുകയുണ്ടായി. ഓന്ത് പോലെയുള്ള ഒരു വലിയ ജീവി. അവർ വിചാരിച്ചു ആ ജീവി അവിടെ എങ്ങനെയോ പെട്ടുപോയി, അതിനെ രക്ഷിക്കാനായിട്ട് അവർ പരിശ്രമിച്ചു. പക്ഷെ ആ ജീവി എന്ത് ചെയ്താൽ പുറത്തേക്ക് വരുന്നില്ല. അവർ വേഗം പോയിട്ട് ഭഗവാനോട് പറഞ്ഞു, അങ്ങ് തന്നെ വന്ന് നോക്കുക. അപ്പോൾ ഭഗവാൻ ഇതെല്ലാം അറിയാമെങ്കിലും അദ്ദേഹം കുട്ടികളോടുകൂടി വന്നു. ആ ജീവിയെ അദ്ദേഹത്തിന്റെ കൈ കൊണ്ട് വളരെ എളുപ്പത്തിൽ എടുത്ത് പുറത്തേക്ക് വെക്കുന്നതും അദ്ദേഹത്തിന്റെ കൈയിന്റെ സ്പർശനമേക്കുന്നതും ആ ജീവി ഒരു രാജാവായിട്ട് മാറുകയുണ്ടായി. കിരീടവും ആഭരണങ്ങളും പട്ടു വസ്ത്രങ്ങളും എല്ലാം ധരിച്ച ഒരു രാജാവായിട്ട് അദ്ദേഹം മാറുന്നു. അപ്പോൾ ഭഗവാൻ അദ്ദേഹത്തോട് ചോദിക്കുന്നു, നിങ്ങൾ ആരാണ്, എങ്ങനെയാണ് ഇങ്ങനൊരു ശാപം ലഭിച്ചത്, എങ്ങനെ ഈ പൊട്ടക്കിണറ്റിൽ വന്ന് വീഴാൻ ഇടയായി? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങേക്കെല്ലാം അറിയാമെങ്കിലും ഞാൻ പറയുകയാണ്, ഞാൻ നൃഗൻ എന്ന രാജാവാണ്. ഞാൻ ദാനം ചെയ്യുന്നതിൽ വളരെ പ്രശസ്തനായിരുന്നു, അങ്ങ് കേട്ട് കാണും എന്ന് അദ്ദേഹം പറയുന്നു. നൃഗരാജാവ് ദിവസവും 1000 പശുക്കളെ വെച്ചിട്ട് ദാനം ചെയ്യുമായിരുന്നു. അദ്ദേഹത്തിന്റെ ഗോശാലയിൽ അനവധി പശുക്കളുണ്ട്. ആ പശുക്കൾ എങ്ങനെയുള്ള പശുക്കളെയാണ് അദ്ദേഹം ദാനം ചെയ്യുന്നത്? വളരെ വെളുത്ത പശുക്കൾ, പശുക്കിടാവും ഉണ്ട്. കൂടാതെ ആ പശുവിനെയും അപ്പോൾ പ്രസവിച്ചിട്ട് 10 ദിവസത്തിനുള്ളിൽ ആയ പശുക്കളെയാണ് അദ്ദേഹം ദാനം ചെയ്യുക. ആ പശുവിനെയും കിടാവിനെയും ഒപ്പം അദ്ദേഹം വളരെയധികം സമ്പത്തും എല്ലാം ബ്രാഹ്മണർക്ക്, അനുയോജ്യമായ ബ്രാഹ്മണർക്ക്, ആ ബ്രാഹ്മണ വൃത്തി ചെയ്യുന്ന ബ്രാഹ്മണർക്കാണ് അദ്ദേഹം ദാനം ചെയ്തുകൊണ്ടിരുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? അങ്ങനെയുള്ള പുണ്യം സമ്പാദിച്ച് സ്വർഗലോകത്തിൽ പോയിട്ട് അദ്ദേഹത്തിന് സുഖിക്കാനായിട്ടാണ് അദ്ദേഹം ഇങ്ങനെ ദാനം ചെയ്തുകൊണ്ടിരുന്നത്. ഒരു ദിവസം
ഒരു ബ്രാഹ്മണന് ദാനം ചെയ്ത പശു എങ്ങനെയോ ആ ബ്രാഹ്മണന്റെ തൊഴുത്തിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ട് ഈ രാജാവിന്റെ ഗോശാലയിലേക്ക് എങ്ങനെയോ വന്നു പറ്റി. ആരും അതിനെ കണ്ടില്ല. പിറ്റേ ദിവസം രാജാവ് വീണ്ടും ദാനം ചെയ്യുമ്പോൾ ഈ പശുവിനെ വീണ്ടും ദാനം ചെയ്തു വേറൊരു ബ്രാഹ്മണന്. അപ്പോൾ പിറ്റേ ദിവസമായപ്പോൾ ഈ ബ്രാഹ്മണൻ, പശുവിനെ നഷ്ടപ്പെട്ട ബ്രാഹ്മണൻ, തന്റെ പശുവിനെ അന്വേഷിച്ച് അതിലെ വരുമ്പോൾ തന്റെ പശുവിനെ വേറൊരു ബ്രാഹ്മണൻ കൊണ്ടുപോകുന്നു. ഈ ബ്രാഹ്മണൻ ആ ബ്രാഹ്മണനോട് പറഞ്ഞു, ഇത് എന്റെ പശുവാണ്, ഇന്നലെ എനിക്ക് രാജാവ് ദാനം ചെയ്തതാണ്. അപ്പോൾ പക്ഷെ ഈ ബ്രാഹ്മണൻ പറഞ്ഞു, ഇല്ല, എനിക്കിപ്പോൾ രാജാവ് ദാനം ചെയ്തതാണ്. ഇത് രണ്ടുപേരും തമ്മിൽ തർക്കമായി. രണ്ടുപേരും ആ പശുവിനെയും കൊണ്ട് രാജാവിന്റെ അടുത്തേക്ക് വന്നു. രാജാവിന് ഇത് കേട്ടതും വലിയ വലിയ വിഷമമായി, സംഭ്രമമായി, പേടിയായി. കാരണം ഈ ബ്രാഹ്മണർ ശപിച്ചു കഴിഞ്ഞാൽ വളരെ വളരെ വിഷമമാകും. അതുകൂടാതെ തന്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു തെറ്റിപ്പറ്റിപ്പോയി. ദാനം ചെയ്തെങ്കിലും അത് ദാനം ഒരു പുണ്യകർമ്മമാണെങ്കിലും ദേശേ കാലേച്ച പാത്രേച്ച അറിഞ്ഞുകൊണ്ട് ദാനം ചെയ്യണം. ദാനം ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അതിന്റെ പിന്നീട് പാപഫലം അനുഭവിക്കേണ്ടി വരും. ഇതെല്ലാം ആലോചിച്ച് രാജാവിന് വളരെ വലിയ വിഷമമായി. രാജാവ് അവരോട് അപേക്ഷിച്ചു, ഞാൻ നിങ്ങൾക്ക് എത്രമാത്രം വേണമെങ്കിലും പശുക്കളെയോ നിങ്ങൾ ആവശ്യപ്പെടുന്നത് തരാം, എങ്കിലും എനിക്ക് പാപം വരാതെ നോക്കണം, എന്നെ ശപിക്കരുത്. പക്ഷെ രണ്ട് ബ്രാഹ്മണരും ഞങ്ങൾക്ക് നിങ്ങളുടെ പശുവിനെ വേണ്ട എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചു പോയി. അപ്പോൾ അദ്ദേഹം അറിയാതെ ചെയ്തതാണെങ്കിൽ കൂടെ അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരുന്നു. കാരണം കൃഷ്ണാവബോധത്തോടു കൂടി അല്ല അദ്ദേഹം പ്രവർത്തിച്ചത്, നിഷ്കാമനായിട്ടല്ല പ്രവർത്തിച്ചത്. അതിന്റെ ഫലം തനിക്ക് അനുഭവിക്കണം എന്നുള്ള പുണ്യകർമ്മമാണ്, തനിക്ക് അതിന്റെ ഫലം അനുഭവിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. അപ്പോൾ താൻ അറിയാതെയാണെങ്കിലും ഒരു പാപം ചെയ്തത് അത് അനുഭവിക്കേണ്ടതായിട്ട് അദ്ദേഹത്തിന് വരുന്നു. അദ്ദേഹം പിന്നീട് അദ്ദേഹത്തിന് മരണസമയമാകുമ്പോൾ അദ്ദേഹം യമരാജാവിന്റെ അടുക്കലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോകുന്നു. യമരാജാവ് അദ്ദേഹത്തിന്റെ പുണ്യപാപ കർമ്മങ്ങളുടെ ലിസ്റ്റ് നോക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഒരുപാട് പുണ്യങ്ങൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അതിന് സ്വർഗലോകം വളരെയധികം വർഷം അനുഭവിക്കാം. പക്ഷേ നിങ്ങൾ അറിവോടുകൂടി നിങ്ങൾ അറിയുന്ന ഒരു പാപം നിങ്ങൾ അനുഭവിച്ചത് കാരണം നിങ്ങൾക്ക് അതിന്റെ കർമ്മഫലം അനുഭവിക്കേണ്ടതുണ്ട്. അപ്പോൾ ആദ്യം ഏതാണ് അനുഭവിക്കുന്നത്? രാജാവ് പറഞ്ഞു, ഞാൻ ചെയ്ത പാപത്തിന്റെ കർമ്മം ഞാൻ അനുഭവിച്ചോളാം എന്ന് പറയുന്നതും അദ്ദേഹം ഒരു വലിയ ഇതേപോലുള്ള ഒരു ജീവിയായിട്ട്, ഒരു പല്ലിയോ ഓന്തോ എന്തോ അതുപോലൊരു ജീവിയായിട്ട് അദ്ദേഹം ഒരു പൊട്ടക്കിണറ്റിൽ വന്ന് വീഴുന്നു. പക്ഷേ അദ്ദേഹം രാജാവായിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഗുരുജനങ്ങളുടെ ആ സംഭാഷണത്തിൽ നിന്ന് ഭഗവാൻ വിഷ്ണുവിനെ കുറിച്ചുള്ള ആ കഥകളെല്ലാം കേട്ടിട്ട് നേരിട്ട് ഭഗവാനെ കാണണം എന്നുള്ള ഒരു ആഗ്രഹം അദ്ദേഹത്തിന്റെ മനസ്സിൽ അതിയായിട്ടുണ്ടായിരുന്നു. ആ ആഗ്രഹം ഇതുവഴി സാധിച്ചു. അദ്ദേഹം പറഞ്ഞു, അങ്ങയെ കണ്ടതോടുകൂടി എന്റെ സകല ആ കാമ്യകർമ്മങ്ങളോടുള്ള ആശയം എല്ലാം തീർന്നു. ഞാൻ എന്തൊരു വിദ്യയായിരുന്നു എന്ന് എനിക്കിപ്പോൾ മനസ്സിലാകുന്നു. ഞാൻ അങ്ങയോടുള്ള ഭക്തിയുടെ സേവനം ചെയ്ത് എങ്ങനെയെങ്കിലും ഈ ഭൗതിക ജീവിതം അവസാനിപ്പിക്കാൻ ഞാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വീണ്ടും ആ സ്വർഗത്തിലേക്ക് പോയി, തന്റെ പുണ്യകർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാനായിട്ട്. അപ്പോൾ അതാണ് പറയുന്നത്, കാമ്യകർമ്മങ്ങൾ, അതായത് നമ്മുടെ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ അറിയുന്നില്ല, നമ്മൾ വിചാരിക്കുന്നത് ഇതാണ് ജീവിതം, ഞാൻ ഈ ശരീരമാണെന്ന് നമ്മൾ വിചാരിക്കുന്നു. ആ ശരീരം കൊണ്ടുള്ള ജീവിതമാണ്, അതിനെക്കുറിച്ച് അപ്പുറത്തേക്ക് നമ്മൾ ആലോചിക്കുന്നേ ഇല്ല. അതല്ല കർമ്മം എന്നുള്ളത് ഒന്നുണ്ട്. ശരീരമല്ല നമ്മൾ, ശരീരം ക്ഷയിക്കുന്നതാണ്. ഈ അറിവ് നമ്മൾ സമ്പാദിക്കണം. അവിദ്യ മൂലം, അജ്ഞാനം മൂലമാണ് നമ്മൾ ഇങ്ങനെയുള്ള കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് ജ്ഞാനം സമ്പാദിക്കണം. ജ്ഞാനം എന്ന് പറഞ്ഞാൽ അറിവ് നമ്മൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് ഒരിക്കലും ഇതേപോലെയുള്ള ആ ശരീര സംബന്ധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യില്ല. നമ്മളെ ബന്ധനത്തിലാക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുകയില്ല. അപ്പോൾ അതുകൊണ്ടാണ് കാമ്യകർമ്മങ്ങൾ നമ്മൾ ഉപേക്ഷിക്കണം എന്ന് ഭഗവാൻ പറയുന്നത്. ജ്ഞേയഃ നിത്യ സന്യാസി യോന ദ്വേഷ്ടീന കാംക്ഷതി നിർദ്വന്ദ്വോ ഹി മഹാബാഹോ സുഖം ബന്ധാത് പ്രമുച്യതേ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയുകയും ചെയ്യുന്നു. അപ്പോൾ കർമ്മഫലത്തെ ആഗ്രഹിക്കാതെ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അയാൾ ദ്വന്ദ്ങ്ങൾ എന്ന് പറഞ്ഞാൽ ഇഷ്ടം അനിഷ്ടം മുതലായ ശരീര സംബന്ധിയായിട്ടുള്ള ശരീരത്തിന്റെ ഇന്ദ്രിയങ്ങൾക്ക് ആകർഷണവും വികർഷണവും തോന്നുന്ന
ഇഷ്ടവും അനിഷ്ടവും തോന്നുന്ന, സുഖവും ദുഃഖവും തോന്നുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ, അവയിൽ നിന്നെല്ലാം ഒഴിഞ്ഞു നിൽക്കും. അതെല്ലാം ശരീര സംബന്ധിയാണ്, തനിക്ക് അതുമായി ബന്ധമില്ല എന്നുള്ള ആ ഒരു ജ്ഞാനത്തോടു കൂടി ആ ആത്മജ്ഞാനി എന്ത് ചെയ്യുന്നു? ശാരീരികമായിട്ടുള്ള ഒന്നിലും ആകർഷണം വെക്കുന്നില്ല. അതുകൂടാതെ കർമ്മഫലത്തെ ആഗ്രഹിക്കുന്നുമില്ല. എന്നാൽ താൻ ആഗ്രഹിക്കാതെ തന്നെ കർമ്മത്തിന്റെ ഫലം തനിക്ക് അനുഭവിക്കേണ്ടി വന്നാൽ അവയെ വെറുക്കുന്നുമില്ല. ആഗ്രഹിക്കുകയും വെറുക്കുകയും ചെയ്യുക, അങ്ങനെ ഒരാൾ ചെയ്യുമ്പോഴാണ് അത് ദ്വന്ദ്മാകുന്നത്. അത് ശരീര സംബന്ധിയാകുന്നു, അത് നമ്മളെ ബന്ധനത്തിലാക്കുന്നു. അപ്പോൾ തനിക്ക് ലഭിച്ചാലും കൊള്ളാം, ലഭിച്ചില്ലെങ്കിലും കൊള്ളാം, രണ്ടിൽ നിന്നും സ്വതന്ത്രനായിരിക്കുന്നു അദ്ദേഹം. ആഗ്രഹങ്ങളെ ഇല്ല. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭൗതിക ബന്ധനം, കർമ്മഫലം ഇല്ലാതാക്കുവാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നു. അതോടൊപ്പം അദ്ദേഹത്തിന് മോക്ഷം, മുക്തി നേടുവാനും സാധിക്കുന്നു എന്ന് പറയുന്നു. തികഞ്ഞ കൃഷ്ണാവബോധമുള്ള മനുഷ്യൻ തന്റെ കർമ്മഫലങ്ങളിൽ ഇച്ഛയോ വെറുപ്പോ ഇല്ലാത്തത് കൊണ്ട് എന്നും ത്യാഗിയായിരിക്കും. ദിവ്യമായ പ്രേമയുത ഭഗവത് സേവനത്തിന് സ്വയം സമർപ്പിതനായ സന്യാസി കൃഷ്ണനുമായുള്ള ബന്ധത്തിൽ തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് അറിയുന്നത് കൊണ്ട് തികഞ്ഞ ജ്ഞാനിയുമായിരിക്കും. അപ്പോൾ ജ്ഞാനി ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹം ഭക്തനാകുന്നു. അല്ല, ജ്ഞാനിക്ക് ഈ ഭൗതിക ബന്ധനത്തെ കുറിച്ച് അറിവുണ്ടെങ്കിൽ അദ്ദേഹം ജ്ഞാനിയായിട്ട് മാത്രം ഇരിക്കുന്നു. ഭക്തനാകണമെന്നുണ്ടെങ്കിൽ ഭഗവാനെ കുറിച്ചുള്ള അറിവും അദ്ദേഹത്തിന് ഉണ്ടാകണം. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തുമയോഗതഃ യോഗയുക്തോ മുനിർ ബ്രഹ്മാൻ അചിരേണാധിഗച്ഛതി. പക്ഷെ ഇവിടെ പറയുന്നു ഭഗവാൻ സന്യാസി, അദ്ദേഹത്തിന് ജ്ഞാനമുണ്ടെങ്കിലും അദ്ദേഹം ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ, അതാണ് ഭഗവാൻ പറയുന്നത്, ദുഃഖം, അദ്ദേഹത്തിന് ശാന്തി ലഭിക്കുകയില്ല. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്നിരിക്കലും ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാകില്ല. ദുഃഖമാപ്തും അയോഗത. അയോഗത, യോഗം എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് നമ്മൾ ബന്ധപ്പെടുക. അയോഗത എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാതെ, ഭഗവാന്റെ സേവകൾ ചെയ്യാതെ ഒരിക്കലും ആർക്കും ശാന്തി നേടുവാൻ സാധ്യമല്ല എന്ന്. കാരണം എന്താണ്? നമ്മൾ ഭഗവത് അംശമായതുകൊണ്ട് ഭഗവാനുമായിട്ട് ചേർന്നിരിക്കുമ്പോൾ മാത്രമേ നമുക്ക് പൂർണ്ണ ശാന്തി കൈവരികയുള്ളൂ. ആ ഭഗവാനുമായിട്ട് ചേരാതെ, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാതെ നമുക്ക് ഒരിക്കലും ശാന്തി നേടുവാൻ സാധ്യമല്ല. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അജിരേണ പരമപദം പ്രാപിക്കുകയും ചെയ്യുമെന്ന് ഭഗവാൻ പറയുന്നു. യോഗയുക്തോ വിശുദ്ധാത്മാ വിജിതാത്മാ ജിതേന്ദ്രിയഃ സർവഭൂതാത്മ ഭൂതാത്മാ കുർവൻ അപീന ലിപ്യതേ. ഇനി ഭഗവാൻ ഈ ശ്ലോകത്തിൽ, 7ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, അങ്ങനെ ആധ്യാത്മിക ജ്ഞാനം ലഭിച്ച് ആ ഭഗവാന്റെ ഭക്തിയുടെ സേവനം, യോഗയുക്തോ, ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആ വ്യക്തി, വിശുദ്ധാത്മാ, പരിശുദ്ധനായ ആ ജീവാത്മാവ്, അദ്ദേഹത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഭക്തിപൂർവം പ്രവർത്തിക്കുന്നവനും വിശുദ്ധാത്മാവും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നവനുമായ ഒരാൾ എല്ലാവർക്കും പ്രിയങ്കരനാണ്. അദ്ദേഹം എല്ലാവരെയും സ്നേഹിക്കും. പ്രവർത്തിച്ചു കൊണ്ടേ ഇരുന്നാലും യാതൊരു കർമ്മവും അദ്ദേഹത്തെ ബന്ധിക്കുകയുമില്ല എന്ന്. അങ്ങനെയുള്ള വ്യക്തി എങ്ങനെയാണ് ശരീരത്തിനുള്ളിൽ വസിക്കുന്നത്? ആത്മജ്ഞാനം ലഭിച്ചു കഴിഞ്ഞു, ഞാൻ ഭഗവത് അംശമാണ് എന്ന് മനസ്സിലാക്കി, എങ്കിലും ശരീരസ്ഥനാണ്. പക്ഷെ ശരീരവുമായിട്ട് താതാത്മ്യം പ്രാപിക്കുന്നില്ല. ഞാൻ ശരീരമല്ല, ഭഗവത് അംശമായ ജീവാത്മാവാണ് എന്ന അറിവുള്ള ആ വ്യക്തിയുടെ ചിന്താശക്തി എങ്ങനെയിരിക്കുന്നു? അതാണ് 8, 9 ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുന്നത്. ദിവ്യ അവബോധമുള്ള വ്യക്തി ദർശനം, ശ്രവണം, സ്പർശനം, ഘ്രാണം, അശനം, ഗമനം, നിദ്ര, ശ്വാസോച്ഛ്വാസം തുടങ്ങി എന്ത് തന്നെ ചെയ്യുമ്പോഴും വാസ്തവത്തിൽ ഒന്നും ചെയ്യുന്നില്ല എന്ന് അയാൾക്കറിയാം. കാരണം സംസാരിക്കുമ്പോഴും വിസർജിക്കുമ്പോഴും സ്വീകരിക്കുമ്പോഴും കണ്ണു തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും എല്ലാം ഭൗതികമായ ഇന്ദ്രിയങ്ങൾ അവയുടെ വിഷയങ്ങളിൽ വ്യാപരിക്കുകയാണ് ചെയ്യുന്നതെന്നും അയാൾ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തനാണ് എന്നും സ്വയം മനസ്സിലാക്കുന്നു. ആ സ്വയമുള്ള ആ ഒരറിവ്, താൻ ശരീരമല്ല, താൻ ശരീരത്തിൽ നിന്ന് വേർപെട്ട ഒരു ജീവാത്മാവാണ് എന്നുള്ള അറിവ് അദ്ദേഹത്തിന് സ്വയം ഉണ്ടാകുന്നു. ബ്രഹ്മണ്യാധായ കർമാണി സംഗം ത്യക്ത്വാ കരോതി യഃ ലിപ്യതേന സ പാപേന പത്മപത്രമിവാംഭസ. അങ്ങനെയുള്ള വ്യക്തി ശരീരത്തിനുള്ളിലാണെങ്കിൽ കൂടെ അദ്ദേഹത്തിന് ആ ശരീരം ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങളെ ഒന്നും ബാധിക്കുന്നില്ല. എങ്ങനെ? ഭഗവാൻ ഉദാഹരണം പറയുന്നത്, വെള്ളത്തിൽ കിടക്കുകയാണെങ്കിലും താമരയുടെ ഇലയിൽ വെള്ളം സ്പർശിക്കുന്നില്ല. താമരയുടെ ഇലയെ വെള്ളത്തിന് നനയ്ക്കാൻ സാധ്യമല്ല. അതുപോലെ ശരീരത്തിനുള്ളിലാണെങ്കിൽ കൂടെ ആത്മജ്ഞാനം ലഭിച്ച ആ ഒരു ജീവാത്മാവിനെ
ശരീരം ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങൾ ഒന്നും തന്നെ ബാധിക്കുന്നില്ല എന്ന് ഭഗവാൻ പറയുന്നു. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുന്നില്ല എന്ന്. അത് ഞാൻ വായിച്ചു. 8, 9 ശ്ലോകം വായിച്ചില്ല, അതിന്റെ അർത്ഥം പറഞ്ഞു ഞാൻ. നമ്മൾ ശ്ലോകങ്ങളെല്ലാം ഒരു തവണ വായിച്ചത് കൊണ്ട് അതിന്റെ അർത്ഥം മാത്രം പറഞ്ഞു ഞാൻ. 8, 9 ശ്ലോകങ്ങൾ. കായേന മനസാ ബുദ്ധ്യാ കേവലൈരിന്ദ്രിയൈരപി യോഗിനഃ കർമ്മ കുർവന്തി സംഘം ത്യക്ത്വാത്മശുദ്ധയേ. അങ്ങനെയുള്ള യോഗികൾ അനാസക്തരായി ശരീരം, മനസ്സ്, ബുദ്ധി എന്നിവ കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ട് പോലും ആത്മശുദ്ധിക്ക് വേണ്ടി മാത്രം പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. അങ്ങനെ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആ ദിവ്യ അവബോധമുള്ള ആ യോഗികൾ അല്ലെങ്കിൽ ഭക്തന്മാർ അവർ പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്, ഇല്ല എന്നില്ല. ശരീരസ്ഥനായിരിക്കുന്നവർക്ക് എല്ലാവർക്കും നിർബന്ധപൂർവം പ്രവർത്തികൾ ചെയ്തിട്ടേ ആവണം. പക്ഷെ പ്രവർത്തികൾ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആത്മശുദ്ധിക്ക് വേണ്ടി. ആത്മാവിനെ പരിശുദ്ധരാക്കി ആത്മജ്ഞാനത്തിലേക്ക് ഉയർത്തി ഭഗവാന്റെ സേവകൾ ചെയ്യുവാൻ വേണ്ടിയിട്ട് മാത്രം അവർ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു എന്നാണ് പറയുന്നത്. യുക്തകർമ്മ ഫലം ത്യക്ത്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീം അയുക്തഃ കാമകാരേണ ഫലേ സക്തോ നിബധ്യതേ. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകയാൽ അതിൽപ്പെട്ട് വലയുന്നു. അപ്പോൾ ഒരു ഭക്തൻ തന്റെ കർമ്മഫലങ്ങൾ, താൻ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് സമാധാനത്തോടു കൂടി ഇരിക്കുന്നു. കാരണം അദ്ദേഹത്തിന് ഭൗതികമായ ഒരു ആഗ്രഹവുമില്ല. ശാരീരികമായിട്ട് എന്തെങ്കിലും അനുഭവിക്കണം, ഭഗവാനെ വിട്ടിട്ട് തനിക്ക് സ്വന്തമായിട്ട് സ്വാർത്ഥത മൂലം തനിക്ക് മാത്രമായിട്ട് എന്തെങ്കിലും അനുഭവിച്ച് സന്തോഷിക്കണം എന്നുള്ള ഒരാഗ്രഹമില്ല. എന്തു ചെയ്യുകയാണെങ്കിലും അത് ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ഭഗവാൻ ആദ്യം ഉപയോഗിച്ചിട്ടേ അദ്ദേഹം ഉപയോഗിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ സമാധാനത്തോടു കൂടി ഭഗവാന്റെ പ്രസാദമായിട്ടാണ് എല്ലാം സ്വീകരിക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിന് ശാന്തി ലഭിക്കുന്നു. പക്ഷേ ഈ ഒരു ജ്ഞാനം അറിയാത്തവൻ, അവിദ്യ മൂലം തന്റെ സ്വയം ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന ഒരാൾ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് കഴിയുകയാണ്. അങ്ങനെയുള്ള വ്യക്തി തന്റെ കർമ്മത്തിന്റെ ഫലങ്ങളിൽ അത്യാഗ്രഹിയാകയാൽ അതിൽപ്പെട്ട് വലയുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. കൃഷ്ണാവബോധമുള്ളവനും ശാരീരിക അവബോധമുള്ളവനും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഒരാൾ കൃഷ്ണനിൽ ആസക്തനും മറ്റേയാൾ സ്വന്തം കർമ്മഫലങ്ങളിൽ ആസക്തനുമാണ്. കൃഷ്ണനിൽ ആസക്തനും കൃഷ്ണന് വേണ്ടി പ്രവർത്തിക്കുന്നവനുമായ വ്യക്തി തികച്ചും വിമുക്തനാകയാൽ അയാൾക്ക് കർമ്മഫലത്തിൽ ഉത്കണ്ഠയില്ല. അപ്പോൾ കർമ്മത്തിന്റെ ഫലം എന്തായിരിക്കും എന്നൊന്നും അദ്ദേഹം അതിനെക്കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല. കാരണം എന്തായാലും ഭഗവാൻ തരുന്ന പ്രസാദം അത് ഞാൻ സ്വീകരിക്കുമെന്നുള്ള ചിന്തയാണ് കൃഷ്ണാവബോധമുള്ള വ്യക്തിക്ക്. പക്ഷെ മറ്റേയാൾക്കോ താൻ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം എന്തായിരിക്കും, അത് ലഭിച്ചിട്ട് വേണം എനിക്ക് ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ എന്നുള്ള ഉത്കണ്ഠയോട് കൂടിയുള്ള ഒരു ജീവിതമായിരിക്കും അദ്ദേഹത്തിന് എന്ന്. അങ്ങനെയുള്ള അവസ്ഥയിൽ ആ ഒരു ആത്മജ്ഞാനം ലഭിച്ച് ശരീരത്തിൽ നിന്ന് ശരീരവുമായിട്ട് താതാത്മ്യം പ്രാപിക്കാതെ ഇരിക്കുന്ന അവസ്ഥയിൽ ആ ജീവാത്മാവ് ശരീരത്തിനുള്ളിൽ അതിന്റെ അവസ്ഥ എന്താണ്? സർവകർമാണി മനസാ സന്യസ്യാസ്തേ സുഖം വശി നവദ്വാരേ പുരേ ദേഹി നൈവ കുർവന്ന കാരയൻ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ പ്രകൃതത്തെ നിയന്ത്രിച്ച് സർവകർമ്മങ്ങളെയും മനസ്സാ പരിത്യജിച്ചുകൊണ്ട് 9 വാതിലുകളുള്ള പുരത്തിൽ ഭൗതിക ശരീരത്തിൽ സുഖമായി വാഴുന്നു. ഒന്നും ചെയ്യുന്നില്ല, ചെയ്യിക്കുന്നുമില്ല. അപ്പോൾ അങ്ങനെ ആത്മജ്ഞാനം ലഭിച്ചു കഴിയുമ്പോൾ ആ ജീവാത്മാവ് ശരീരവുമായിട്ട് താതാത്മ്യം പ്രാപിക്കുന്നില്ല, ശരീരം ചെയ്യുന്ന പ്രവർത്തികളിൽ ഒന്നിലും ആസക്തനാകുന്നില്ല. അതിന് നമ്മളൊരു തിയേറ്ററിൽ പോയിട്ട് സിനിമ എന്തെങ്കിലും കാണുമ്പോൾ ആ ലൈറ്റ് എല്ലാം ഓഫ് ചെയ്ത് കഴിഞ്ഞു, നമ്മൾ കാണുന്നു, സ്ക്രീനിൽ സീനെല്ലാം വരുന്നു. അപ്പോൾ ആ സീനിൽ വരുന്ന സ്ക്രീനിൽ നമ്മളും ആസക്തരാകുന്നു. നമ്മൾ ഒരു നിമിഷം നമ്മളെ തന്നെ മറക്കുന്നു. അവിടെ നടക്കുന്ന കാര്യങ്ങളിലെല്ലാം നമ്മളും ഇൻവോൾവ് ആണ് എന്ന് നമുക്ക് തോന്നും. അവിടെ എന്തെങ്കിലും പേടിപ്പെടുത്തുന്ന സംഭവം വരുമ്പോൾ നമുക്കും പേടിയാകുന്നു. കാരണം നമ്മൾ ആ സീനിലുണ്ട് എന്നാണ് നമ്മുടെ വിചാരം. അല്ല, എന്തെങ്കിലും ദുഃഖപ്പെടുന്ന സംഭവമാണെങ്കിൽ നമുക്കും കരച്ചിൽ വരുന്നു. തമാശയാണെങ്കിൽ നമ്മളും ചിരിക്കുന്നു. ലൈറ്റ് ഇടുമ്പോഴോ അത് വേറെയായിരുന്നു, നമ്മൾ അപ്പോഴാണ് നമ്മൾ സ്വബോധത്തിലേക്ക് തിരിച്ചു വരിക. അതുപോലെ ആ ജീവാത്മാവിനെ തന്റെ അവബോധം തിരിച്ചു കിട്ടി. അപ്പോൾ ആ ജീവാത്മാവ് ശരീരത്തിന്റെ ഉള്ളിലാണെങ്കിലും ശരീരം 9 ദ്വാരങ്ങളുള്ള ഒരു പുരം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു വീട്
ജീവാത്മാവിന്. അത്ര മാത്രമേ അത് വിചാരിക്കുന്നുള്ളൂ. കാരണം തന്റെ ഈ ശരീരത്തിന്റെ ആയുസ് കഴിയുന്നത് വരെ അതിനുള്ളിൽ വസിക്കണം. അപ്പോൾ അതിനുള്ളിൽ വസിച്ചുകൊണ്ട് ഒരു കാര്യവും ചെയ്യുന്നില്ല, ഒരു കർമ്മം ചെയ്യുന്നുമില്ല, ചെയ്യിക്കുന്നുമില്ല. ആ ശരീരം ചെയ്യുന്ന ഒരു കർമ്മവുമായിട്ട് താദാത്മ്യവും പ്രാപിക്കുന്നില്ല. സന്തോഷവാനായിട്ട് ആത്മജ്ഞാനത്തോടു കൂടി ഇരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. തന്റെ ശ്രേഷ്ഠതരമായ ഭാവം മറന്നു പോകുന്നത് കൊണ്ടാണ് ജീവന് ശരീരത്തോട് താദാത്മ്യം തോന്നുന്നത്, തന്മൂലം ദുഃഖങ്ങൾക്ക് ഇടവരുന്നതും. കൃഷ്ണാവബോധത്താൽ ജീവന് തന്റെ യഥാർത്ഥ സ്ഥിതി പുനരുജ്ജീവിപ്പിക്കാൻ കഴിയും. തന്മൂലം തന്റെ ദേഹാവസ്ഥയിൽ നിന്ന് അയാൾക്ക് മോചനം നേടാം. അങ്ങനെ കൃഷ്ണാവബോധം ഉൾക്കൊള്ളുമ്പോൾ ഒരാൾ ക്ഷണേന ശാരീരിക പ്രവർത്തനങ്ങളിൽ നിന്ന് പൂർണ്ണമായും അകലുന്നു. കാരണം ശരീരം, അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ, ത്രിഗുണങ്ങളുടെ പ്രേരണയാൽ ശരീരം പ്രവർത്തിക്കുമ്പോൾ ആ പ്രവർത്തനങ്ങളെല്ലാം താൻ ചെയ്യുന്നു, താൻ ആ സുഖവും ദുഃഖവും എല്ലാം താൻ അനുഭവിക്കുന്നു എന്നുള്ള ദേഹബോധത്തിലാണ് സാധാരണ ജീവജാലങ്ങൾ എല്ലാവരും. അങ്ങനെ വരുമ്പോഴാണ് ആ ശരീരം ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലമെല്ലാം ഈ ആത്മാവ് അനുഭവിക്കേണ്ടി വരുന്നത്. യഥാർത്ഥത്തിൽ ആത്മാവിനെ പ്രവൃത്തി ചെയ്യാൻ സാധ്യമല്ല. പക്ഷേ ദേഹബോധത്തിൽ ഇരിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ശരീരം ചെയ്യുന്ന ഓരോ തെറ്റിനും ശരിക്കും എല്ലാം ശരീരം അതിന്റെ ആയുസ് കഴിഞ്ഞാൽ ക്ഷയിച്ചു പോകും, മരിച്ചു പോകും. പക്ഷെ ശരീരം ജീവനോടെ ഉള്ളപ്പോൾ എന്തെല്ലാം പ്രവർത്തികൾ ചെയ്തോ അതിന്റെ ഫലം അനുഭവിക്കുന്നത് ആരാണ്? ദേഹബോധത്തിൽ ഉള്ളത് കൊണ്ട് ആ ജീവാത്മാവ്. അതുകൊണ്ട് അടുത്ത ജന്മത്തിൽ ജീവാത്മാവിന് ഈ ശരീരം ചെയ്ത പ്രവൃത്തിയുടെ കർമ്മഫലം അനുഭവിക്കാനായിട്ട് അതിന് തക്ക ഒരു ശരീരം, വേറൊരു ശരീരം ലഭിക്കുന്നു. പക്ഷേ ആത്മജ്ഞാനം ലഭിക്കുമ്പോൾ, താൻ ശരീരമല്ല എന്നുള്ള അവബോധത്തിലേക്ക് മാറുമ്പോൾ, ശരീരം എന്തെല്ലാം പ്രവൃത്തികൾ ചെയ്താലും അതിന്റെ ഫലം ഈ ജീവാത്മാവിന് അനുഭവിക്കേണ്ടി വരുന്നില്ല. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭുവോ ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ. കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. അപ്പോൾ നമ്മൾ ദേഹബോധത്തിലാണെങ്കിലും അല്ലെങ്കിലും വാസ്തവത്തിൽ ജീവാത്മാവ് ഒന്നും തന്നെ ചെയ്യുന്നില്ല. ജീവാത്മാവ് ശരീരത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് വെറുതെ ഇരിക്കുന്നു, അത്രമാത്രം. പക്ഷേ ദേഹബോധത്തിലായിരിക്കുമ്പോൾ എന്താണ് അവസ്ഥ? അവബോധം മലിനമാക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ശരീരം ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം താനാണ് ചെയ്യുന്നത് എന്ന് ജീവാത്മാവിന്റെ അവബോധം അങ്ങനെ ചിന്തിക്കുന്നു. അതുമൂലമാണ് ജീവാത്മാവ് ബന്ധനത്തിലാക്കുന്നത്. കാരണം വാസ്തവത്തിൽ ആരാണ് കർമ്മം ചെയ്യുന്നത്? പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ ശരീരത്തെ കൊണ്ട് എല്ലാ പ്രവർത്തികളും ചെയ്യിക്കുകയാണ്. ആ ത്രിഗുണങ്ങളുടെ പ്രേരണയാൽ മനസ്സിൽ ഓരോ വിചാരങ്ങൾ ഉണ്ടാകുന്നു. സത്വഗുണത്തിലാണെങ്കിൽ സാത്വികമായ ഒരു സുഹൃതങ്ങളായ പ്രവർത്തികളെ കുറിച്ച് ചിന്തിക്കുന്നു, പുണ്യകർമ്മങ്ങൾ ചെയ്യാനായിട്ട് ആലോചിക്കുന്നു. രജോ ഗുണത്തിലാണെങ്കിൽ തനിക്ക് എങ്ങനെ കൂടുതൽ ഇന്ദ്രിയ സുഖം അനുഭവിക്കാം എന്നുള്ള ചിന്തയിൽ അങ്ങനെയുള്ള പ്രവർത്തികളെ കുറിച്ച് മനസ്സാലോചിക്കുന്നു. തമോ ഗുണത്തിലാണെങ്കിൽ എങ്ങനെ അസത്കരമായ വികർമ്മങ്ങൾ ചെയ്ത് അധർമ്മിക പ്രവർത്തികൾ ചെയ്തിട്ട് സുഖം അനുഭവിക്കാം എന്നുള്ള ചിന്തയിലേക്ക് മനസ്സ് പോകുന്നു. അങ്ങനെ ആ ഇന്ദ്രിയങ്ങളും മനസ്സും ചേർന്ന് ആലോചിച്ച് ഓരോന്ന് പ്രവർത്തിക്കുന്നത് ഈ ത്രിഗുണങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ടാണ്. വാസ്തവത്തിൽ ജീവാത്മാവ് ഒരു കർമ്മവും ചെയ്യുന്നില്ല, ചെയ്യിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ശരീരമാണെങ്കിലോ ശരീരത്തിന് സ്വയം പ്രവൃത്തി ചെയ്യാൻ സാധിക്കുകയുമില്ല, ജഡവസ്തുവായതുകൊണ്ട്. പക്ഷേ ഈ ത്രിഗുണങ്ങളുടെ പ്രേരണയാൽ ശരീരം, ഇന്ദ്രിയങ്ങളും മനസ്സും ഉപയോഗിച്ച് ഓരോ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ ദേഹബോധത്തിലുള്ള ജീവാത്മാവിന് അതിന്റെ കർമ്മഫലം അനുഭവിക്കേണ്ടതായിട്ട് വരികയാണ് ചെയ്യുന്നത്. നാദത്യേ കസ്യചിത് പാപം ന ചൈവ സുകൃതം വിഭുഃ അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവഃ. അപ്പോൾ ആദ്യം ജീവാത്മാവിനെ കുറിച്ച് പറഞ്ഞു. ജീവാത്മാവ് ശരീരത്തിനുള്ളിൽ ആ ഒരു 9 ദ്വാരങ്ങളുള്ള പുരത്തിനുള്ളിൽ ജീവിക്കുകയാണ്. രണ്ടാമതായിട്ട് ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് എല്ലാ പ്രവർത്തനങ്ങൾക്കും കാരണം എന്ന് പറഞ്ഞു. ഇനി പരമാത്മാവുണ്ട് നമ്മുടെ ശരീരത്തിനുള്ളിൽ. അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? അടുത്ത 15ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, സർവേശ്വരൻ ആരുടെയും പുണ്യപാപങ്ങളെ സ്വീകരിക്കുന്നില്ല. അപ്പോൾ ശരീരത്തിനുള്ളിൽ, നമ്മുടെ ശരീരത്തിനുള്ളിൽ ജീവാത്മാവിനോടൊപ്പം പരമാത്മാവും ഇരിക്കേണ്ടതുണ്ട്. അപ്പോൾ ശരീരം ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലങ്ങൾ അദ്ദേഹത്തെ ബാധിക്കുമോ? ഒരിക്കലുമില്ല എന്ന് പറയുന്നു ഇവിടെ. അദ്ദേഹം ആരുടെയും പുണ്യപാപങ്ങളെ സ്വീകരിക്കുന്നില്ല. പിന്നെയോ
യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കാരണമാണ് ജീവജാലങ്ങൾ വ്യാമോഹിതരാകുന്നത്. വാസ്തവത്തിൽ ജീവാത്മാവ് പൂർണ്ണ ജ്ഞാനമുള്ളതാണ്. പക്ഷെ അജ്ഞാനം ആവരണം ചെയ്യുമ്പോൾ ദേഹബോധത്തിൽ ദേഹവുമായിട്ട് താതാത്മ്യം പ്രാപിക്കുമ്പോഴാണ് ജീവാത്മാവിന് ഇങ്ങനെയുള്ള അജ്ഞാനം വരുന്നത്. അങ്ങനെ ശരീരം ചെയ്യുന്ന ആ പാപകർമ്മങ്ങളുടെ എല്ലാം ഫലം അതിന് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത് എന്ന്. അപ്പോൾ ഇവിടെ പ്രഭുപാദ എഴുതിയിരിക്കുന്നു, ആ ജീവാത്മാവിന് എന്തെങ്കിലും ആഗ്രഹങ്ങൾ വരുമ്പോൾ അതെങ്ങനെ സാധിപ്പിക്കുന്നു, ശരീരം കൊണ്ട് എങ്ങനെ പ്രവർത്തിക്കുന്നു. സംഭ്രാന്താവസ്ഥയിൽ പെട്ടതുകൊണ്ട് ബദ്ധനായ ആത്മാവ് താനാണ് ഈ ശരീരം എന്ന് ധരിക്കുകയും ജീവിതത്തിലെ താൽക്കാലിക സുഖ ദുഃഖങ്ങൾക്ക് വിധേയനാവുകയും ചെയ്യുന്നു. ജീവാത്മാവിന് ആഗ്രഹങ്ങൾ ഒരു സൂക്ഷ്മ രൂപത്തിലുള്ള ബന്ധനമാണ്. ഭഗവാൻ അവന്റെ ആഗ്രഹങ്ങൾ അർഹതയ്ക്കനുസരിച്ച് നിവർത്തിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഭഗവാന്റെ അനുമതിയില്ലാതെ ശരീരത്തിനും ജീവാത്മാവിന് പ്രവർത്തിക്കാൻ സാധ്യമല്ല. ജീവാത്മാവ് ആഗ്രഹിക്കുന്നു, ഇങ്ങനെയെല്ലാം തനിക്ക് സാധിക്കണം, ഇങ്ങനെയുള്ള ഓരോരോ ആഗ്രഹങ്ങളെ ജീവാത്മാവ് ആഗ്രഹിക്കുന്നു. പക്ഷെ ഭഗവാൻ അനുമതി നൽകണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ശരീരത്തിന് മനസ്സും ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് പ്രവർത്തിച്ച് ആ ആഗ്രഹ നിവൃത്തി വരുത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. 15ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ഉപദ്രഷ്ട അനുമന്താച്ച ഭർത്ത ഭോക്ത മഹേശ്വരഃ പരമാത്മേപി ചാപ്യുക്തോ ദേഹേസ്മിൻ പുരുഷപരഃ. അതായത് ഈ ശരീരത്തിൽ പരമപുരുഷനായ ആ പരമാത്മാവുണ്ട്. അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഉപദൃഷ്ട അനുമന്ത. ആ ജീവാത്മാവ് അല്ലെങ്കിൽ ശരീരം ചെയ്യുന്ന എല്ലാ പ്രവർത്തികളെയും ഉപദൃഷ്ട, അതിനെയെല്ലാം വീക്ഷിക്കുകയും അതിന് സാക്ഷിയായിട്ടിരിക്കുകയും അനുമന്ത, ആ ജീവാത്മാവിന്റെ ആഗ്രഹങ്ങളെയെല്ലാം സാധിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നത് ആ പരമാത്മാവാണ് എന്ന്. അപ്പോൾ പരമാത്മാവ് ജീവാത്മാവിന്റെ ആഗ്രഹത്തിന് അർഹതയ്ക്കനുസരിച്ച് സാധിപ്പിച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ജീവാത്മാവിന് അതിനുള്ള യോഗ്യതയുണ്ടോ? ജീവാത്മാവ് ആഗ്രഹിക്കുന്നതിന് അത് സാധിപ്പിച്ചു കൊടുക്കാൻ യോഗ്യതയുണ്ടെങ്കിൽ അത് ഭഗവാൻ നിവർത്തിച്ചു കൊടുക്കുന്നു. മനുഷ്യൻ ഇച്ഛിക്കുന്നു, ദൈവം കൽപ്പിക്കുന്നു. ജീവാത്മാവ് അതിനാൽ ആഗ്രഹ നിവൃത്തി വരുത്തുന്നതിൽ തികച്ചും ശക്തനല്ല. ഭഗവാന് എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കാനുള്ള കഴിവുണ്ടെന്ന് മാത്രമല്ല, നിഷ്പക്ഷനായതുകൊണ്ട് അദ്ദേഹം സൂക്ഷ്മങ്ങളും സ്വതന്ത്രങ്ങളുമായ ജീവജാലങ്ങളുടെ ആഗ്രഹങ്ങളിൽ ഒരിക്കലും ഇടപെടാറുമില്ല. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മൾ ചിലപ്പോൾ പാപകർമ്മങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കും, പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കും, അത് നമ്മളെ ബാധിക്കുന്നു. അപ്പോൾ ഭഗവാൻ നിഷ്പക്ഷനായിട്ടിരിക്കുന്നു. ആഗ്രഹിക്കുന്നതും ആഗ്രഹിച്ച് ആ പ്രവർത്തികൾ ചെയ്ത് അതിന്റെ ഫലം അനുഭവിക്കുന്നതും എല്ലാം ജീവാത്മാവാണ് എന്ന് പറയുകയാണ്. അപ്പോൾ അതിൽ ഭഗവാൻ ഒന്നിലും ഇടപെടുന്നില്ല. കാരണം അജ്ഞാനം മൂലമാണ് ജീവജാലങ്ങൾക്ക് ഇങ്ങനെ ഒരു, അവിദ്യ മൂലമാണ് ജീവജാലങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ വ്യാമോഹത്തിൽപ്പെട്ട് ഇങ്ങനെ ദേഹബോധത്തിൽ ഇങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്യാനും അതുവഴി കർമ്മബന്ധനത്തിൽ പെടാനും ഇടയാകുന്നത്. ജ്ഞാനേന തൂതജ്ഞാനം യേഷാം നാശിതമാത്മനഃ തേഷാം ആദിത്യവജ്ഞാനം പ്രകാശയതി തത്പരം. പക്ഷെ അജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം കൊണ്ട് ഒരാൾ പ്രകാശിതനാകുമ്പോൾ പകൽ സമയത്ത് സൂര്യൻ എല്ലാം പ്രകാശിപ്പിക്കുന്നത് പോലെ അയാളുടെ ജ്ഞാനം എല്ലാം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോൾ ആ ജീവാത്മാവിന് ആധ്യാത്മികമായ ജ്ഞാനം ലഭിച്ചു കഴിയുമ്പോൾ താൻ ആരാണ്, ശരീരം എന്താണ്, ഭൗതിക പ്രകൃതി എന്താണ്, ഭഗവാൻ ആരാണ്, ഭഗവാനും താനും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നുള്ള ജ്ഞാനം ലഭിച്ചു കഴിയുമ്പോൾ, എങ്ങനെ സൂര്യൻ പ്രത്യക്ഷപ്പെടുമ്പോൾ നമ്മൾ ഇവിടെ ഇരുട്ടെല്ലാം പോയി എല്ലാം വ്യക്തമാകുന്നു. ഇരുട്ടത്ത് നമുക്ക് എല്ലാം ഒന്നുപോലെ തോന്നും, വെളിച്ചമില്ലെങ്കിൽ അല്ലെ, പുറത്തുള്ളതെല്ലാം ഒരേ അവസ്ഥയായിട്ട് നമുക്ക് തോന്നുന്നു. പക്ഷേ പ്രകാശം വരുമ്പോൾ, സൂര്യൻ ഉദിച്ചു കഴിയുമ്പോൾ എല്ലാം വേറെ വേറെ നമുക്ക് പ്രത്യേകം പ്രത്യേകം കാണാൻ സാധിക്കും. അതുപോലെ ആധ്യാത്മികമായ ജ്ഞാനം ലഭിച്ചു കഴിയുമ്പോൾ ജീവാത്മാവിന് എല്ലാം വെളിച്ചത്ത് കാണുന്നത് പോലെ പ്രത്യേകമായിട്ട് കാണുവാൻ സാധിക്കുന്നു എന്ന്. തദ്ബുദ്ധയസ്തദാത്മാനസ്തന്നിഷ്ഠാസ്തത്പരായണാഃ ഗച്ഛന്ത്യ പുനരാവൃത്തിം ജ്ഞാന നിർധൂത കൽമഷാഃ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പൊരുളിൽ കൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തി മാർഗത്തിൽ മുന്നേറുന്നു. അപ്പോൾ അങ്ങനെ ആത്മജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ ഭഗവാനെ സേവിച്ചുകൊണ്ട് ഭഗവാന്റെ പരമപദം പോകുവാനായിട്ട് അങ്ങനെയുള്ള ഒരു വ്യക്തി പരിശ്രമിക്കുന്നു. അങ്ങനെ ആത്മജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഭഗവാനെ 3 വിധത്തിൽ നമുക്ക് സാക്ഷാത്കരിക്കാം. ആത്മജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ ഏത് വിധത്തിൽ ഭഗവാനെ സാക്ഷാത്കരിക്കണമോ ആ വിധത്തിൽ സാക്ഷാത്കരിക്കാം. ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ. ബ്രഹ്മൻ എന്ന് പറഞ്ഞാൽ പറഞ്ഞു ഭഗവാന്റെ ശരീരത്തിന്റെ ജ്യോതി, ബ്രഹ്മജ്യോതി.
ഭഗവാന് രൂപമില്ല. ഭഗവാന്റെ രൂപത്തെ ആരാധിക്കാത്തവർ ആ ബ്രഹ്മജ്യോതി ബ്രഹ്മനിർവാണം പൂണ്ട് ഈ ഭൗതികതയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ആഗ്രഹിക്കുന്നു. പരമാത്മാവിനെ, നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന ഭഗവാന്റെ അംശമായ പരമാത്മാവിനെ ധ്യാനിക്കുന്നവർക്ക് ആ ധ്യാന യോഗത്തിലൂടെ അദ്ദേഹത്തെ സാക്ഷാത്കരിക്കാൻ സാധിക്കും. പക്ഷെ നേരിട്ട് ഭഗവാന്റെ വിഗ്രഹമോ ഫോട്ടോയോ നമ്മുടെ വീട്ടിൽ വെച്ച് അദ്ദേഹത്തിന് നിവേദ്യങ്ങൾ അർപ്പിച്ച് അദ്ദേഹത്തിന് ആരതി ചെയ്ത് അദ്ദേഹത്തെ ആരാധിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കുറിച്ച് നമ്മൾ കേട്ട് ആ ശ്രവണ കീർത്തനാദികളിലൂടെ അദ്ദേഹത്തെ ആരാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഭഗവാൻ കൃഷ്ണന്റെ പരമപദം പോകുവാനും നമുക്ക് സാധിക്കും. ഏത് വിധം വേണമോ ഈ 3 വിധത്തിലൂടെ നമുക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിക്കും എന്ന് പറയുന്നു. അങ്ങനെ ആധ്യാത്മിക ജ്ഞാനം ലഭിച്ച് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയെ കുറിച്ചാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ ശോഭ പണ്ഡിതാഹ സമദർശിനഃ. അപ്പോൾ അങ്ങനെയുള്ള പണ്ഡിതന്മാർ സമദർശിതനാണ്, അതായത് എല്ലാ ജീവജാലങ്ങളെയും ഒരേപോലെ അവർക്ക് കാണുവാൻ സാധിക്കുന്നു. ശാരീരികമായിട്ടല്ല, അവരുടെ ജീവാത്മാവിനെയും പരമാത്മാവിനെയും ദർശിക്കുവാനായിട്ട് അവർക്ക് സാധിക്കുന്നു. വിദ്യാവിനയ സമ്പന്നെ, വിദ്യയും വിനയവുമുള്ള ഒരു ബ്രാഹ്മണനെയും, ഗവി എന്ന് പറഞ്ഞാൽ എന്താണ്, പശുവിനെയും, ഹസ്തിനി ആനയെയും, ശുനി ഒരു നായയെയും, സ്വപാക എന്ന് പറഞ്ഞാൽ നായമാംസം ഭക്ഷിക്കുന്ന ഒരു ചണ്ടാളനെയും, ഇവരെല്ലാവരും ശാരീരികമായിട്ട് വ്യത്യസ്ത ജനങ്ങളാണ്. ഒരു ആനയും നായയും ഒരു പശുവിനെയും എല്ലാം ഒരുപോലെ കാണാൻ നമുക്ക് സാധിക്കുകയില്ല. പക്ഷേ ആ ആത്മജ്ഞാനം ലഭിച്ച ആ വ്യക്തിക്ക് അതെല്ലാം ശാരീരികമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ആ ഓരോ ശരീരത്തിന്റെയും ഉള്ളിൽ വസിക്കുന്ന ആ പരമാത്മാവിനെ ദർശിക്കുവാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നു. അങ്ങനെ എല്ലാവരോടും സമഭാവനയോടുകൂടി വീക്ഷിക്കും, എല്ലാവരോടും പെരുമാറുവാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നു. കാരണം സ്വയം ആത്മജ്ഞാനം വന്ന വ്യക്തിക്ക് ആ ശരീരവും ജീവാത്മാവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാകുന്നു. അദ്ദേഹത്തിന് ആ ഭഗവാനെ എല്ലാവരിലും ദർശിക്കുവാനായിട്ട് സാധിക്കുന്നു എന്ന്. ഭൗതിക പ്രകൃതിയുടെ വ്യത്യസ്ത ഗുണങ്ങളിൽ നിന്ന് ഉരുത്തിരിയുന്ന ഭൗതിക ഉൽപ്പന്നങ്ങളാണ് ശരീരങ്ങൾ. അവയിൽ അധിവസിക്കുന്ന ജീവാത്മ പരമാത്മാക്കൾക്കാകട്ടെ ഒരേ ആത്മീയ ഗുണമാണുള്ളത്. എന്നാൽ ഗുണം ഒന്നാണെങ്കിലും പരിമാണത്തിൽ അവ വ്യത്യാസങ്ങളാണ് താനും. നമുക്ക് ജീവാത്മാക്കൾക്കും പരമാത്മാവിനും ഒരേ ഗുണങ്ങളുണ്ട്. സച്ചിദാനന്ദ വിഗ്രഹങ്ങളാണ് രണ്ടുപേരും. പക്ഷേ ഭഗവാൻ പ്രഭുവാണ്, നമ്മൾ അണുവാണ് എന്നുള്ള വ്യത്യാസമുണ്ട്. ഭഗവാനിൽ അനന്തമായ തോതിൽ എല്ലാ ഗുണങ്ങളും ഉള്ളപ്പോൾ നമ്മൾ അണുമാത്രരായതുകൊണ്ട് നമ്മിൽ ആ ഗുണങ്ങൾ അണുമാത്രമായിട്ടേ ഉള്ളൂ. പക്ഷെ അത് മതി. ആ ഒരു അണുമാത്രനായ ആ ജീവാത്മാവിന്റെ പ്രഭാവം മൂലമാണ് ഈ ശരീരം പ്രവർത്തിക്കുന്നത്. ശരീരത്തിനുള്ളിൽ മുഴുവനും ആ ശക്തി വരുന്നത് ജീവാത്മാ പ്രവേശിക്കുമ്പോഴാണ്. പരമാത്മാവ് സർവ്വ ശരീരങ്ങളിലും ഉണ്ടെന്നിരിക്കെ ഒരേ ഒരു പ്രത്യേക ശരീരത്തിൽ മാത്രമാണ് ജീവാത്മാവ് കുടികൊള്ളുന്നത്. പരമാത്മാവ് എല്ലാ ശരീരങ്ങളിലും ഉണ്ട്. പക്ഷെ ജീവാത്മാവ് ഓരോ വ്യക്തിഗത ജീവാത്മാവ് ഓരോ പ്രത്യേക ശരീരത്തിൽ. എനിക്ക് എന്റെ ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയുവാനുള്ള കഴിവുള്ളൂ. വേറൊരാളുടെ ശരീരത്തെ കുറിച്ച് അറിയാൻ എനിക്ക് കഴിവില്ല. അതുപോലെ ഓരോ ജീവാത്മാവിനും അവനവൻ വസിക്കുന്ന ശരീരത്തെ കുറിച്ചുള്ള അറിവേ ഉള്ളൂ. പക്ഷേ ഭഗവാൻ അദ്ദേഹം എല്ലാ ജീവജാലങ്ങളുടെ ശരീരത്തിലും ഉള്ളത് കൊണ്ട് എല്ലാവരെ കുറിച്ചുള്ള അവബോധം അദ്ദേഹത്തിനുണ്ട്. ഇഹൈവ സൈർജിതഃ സർഗോ യേഷാം സാമ്യേ സ്ഥിതം മനഃ നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാത് ബ്രഹ്മണി തേ സ്ഥിതാഃ. ആരുടെ മനസ്സ് സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നുവോ അവർ ജനന മരണ അവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു. അവർ ബ്രഹ്മത്തെ പോലെ ദോഷമറ്റവരാണ്, അതുകൊണ്ട് അവർ ബ്രഹ്മപദസ്ഥരുമാണ് എന്ന്. അതായത് അങ്ങനെയുള്ള വ്യക്തി ബ്രഹ്മജ്ഞാനത്തിലേക്ക്, ആധ്യാത്മിക ജ്ഞാനത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞു. ആ ഭൗതികതയെ മറികടന്ന് ഭൗതിക ബന്ധത്തിൽ നിന്ന് മോചിതനായി മുക്തി പദത്തിലേക്ക് അദ്ദേഹം നീങ്ങുകയാണ്. അങ്ങനെയുള്ളവരെ ബ്രഹ്മനിർവാണം പോകിയവർ ബ്രഹ്മപദസ്ഥർ എന്ന് പറയുന്നു. മനസ്സിന്റെ സമനില ആത്മസാക്ഷാത്കാരത്തിന്റെ ലക്ഷണമാണ്. ആ നിലയിലെത്തിയവരെ ഭൗതിക അവസ്ഥകളെ, ജനന മരണങ്ങളെ എല്ലാം ജയിച്ചവർ എന്ന് തന്നെ കരുതണം. അപ്പോൾ താനും ശരീരവും ഒന്നാണ് എന്ന് വിചാരിക്കുന്ന കാലത്തോളം ജീവാത്മാവ് ബദ്ധനായി ജീവിക്കുന്നു. അങ്ങനെയുള്ളവരെയാണ് നിത്യബദ്ധർ എന്ന് വിളിക്കുന്നത്. ആത്മജ്ഞാനത്തിലൂടെ സമഭാവനയിലേക്ക് ഉയരുമ്പോൾ ആ ബദ്ധാവസ്ഥയിൽ നിന്ന് മുക്തനാകും. പിന്നെ ആ ജീവന് ഭൗതിക ലോകത്തിൽ പിറവിയില്ല. പിന്നീട് ഒരിക്കലും ആ ജീവാത്മാവിന് ഇവിടേക്ക് വരേണ്ട ആവശ്യമില്ല. കാരണം പുനർജന്മം എന്നൊന്നില്ല. താൻ ശരീരമല്ല, പ്രത്യേക ജീവാത്മാവാണ് എന്നുള്ള ആ ജ്ഞാനം ലഭിച്ചു കഴിയുമ്പോൾ
ആ ദേഹബോധത്തിൽ നിന്ന് മുക്തനാകുമ്പോൾ പിന്നീട് ആ ജീവാത്മാവിന് വീണ്ടും പിറവിയില്ല എന്ന്. പക്ഷേ ദേഹബോധത്തിലിരിക്കുന്ന കാലത്തോളം നമുക്ക് പുനർജന്മം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ന പ്രഹൃഷ്യേത്രിയം പ്രാപ്യ നോദ്വിചേത് പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധിരസമ്മോധോ ബ്രഹ്മണി സ്ഥിത. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികാതീതൻ തന്നെ. അപ്പോൾ അങ്ങനെ ബ്രഹ്മപദം പൂകിയ ഭൗതികതയെ മറികടന്ന ആത്മജ്ഞാനം ലഭിച്ച ഒരാൾ ഇങ്ങനെ ചിന്തിക്കുന്നു എന്നാണ് പറയുന്നത്. ബാഹ്യസ്പർശേഷസക്താത്മാ വിന്ദത്യാത്മനി യത് സുഖം സ ബ്രഹ്മയോഗയുക്താത്മാ സുഖമക്ഷയമശ്നുതേ. മുക്തനായ ഒരാൾക്ക് ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തി ഉണ്ടാകില്ല. അപ്പോൾ ആത്മജ്ഞാനം ലഭിച്ചു, മുക്തിയെ അല്ലെങ്കിൽ ഭൗതികതയെ മറികടന്ന ഭൗതിക ആ ദേഹബോധത്തിൽ നിന്ന് മറികടന്ന ഒരാളെയാണ് മുക്തൻ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാണ് മുക്തി ലഭിച്ചു എന്നെല്ലാം നമ്മൾ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഭൗതിക ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തി ഉണ്ടാകുന്നില്ല. അയാൾ സമാധി പൂണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കുന്നു. പരമതത്വത്തിൽ ഏകാഗ്രമായി മനസ്സൂന്നുന്നത് കൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അളവറ്റ ആനന്ദം അനുഭവിക്കുന്നു. അപ്പോൾ ആ അവസ്ഥയിൽ അദ്ദേഹത്തിന് ആനന്ദം ആത്മാവിന് തന്റെ സ്വരൂപാവസ്ഥയെ പ്രാപിക്കുവാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ സത്യചിത്താനന്ദ വിഗ്രഹമായിട്ട് അദ്ദേഹം മാറുന്നു എന്ന് പറഞ്ഞാൽ ശരീരത്തിനുള്ളിലാണെങ്കിൽ കൂടെ ജീവാത്മാവിന് തന്റെ സ്വരൂപത്തെ ഓർമ്മ വരുമ്പോൾ ആ അളവറ്റ ആനന്ദം, ആധ്യാത്മികമായ ആനന്ദം സ്വയം അനുഭവിക്കാൻ സാധിക്കുന്നു. കാരണം ശരീരവും ആ അവസ്ഥയിൽ പരിശുദ്ധമാകുന്നു. അപ്പോൾ ആ വ്യക്തിക്ക് സ്വയം ആ ആനന്ദത്തെ, അനുഭൂതിയെ അനുഭവിച്ചറിയുവാനായിട്ട് സാധിക്കുന്നു എന്നാണ് പറയുന്നത്. ഏഹി സംസ്പർശജാ ഭോഗ ദുഃഖയോനയ ഏവതേ ആദ്യന്തവന്ത കൗന്ദേയാനതേഷു രമതേ ബുധഃ. ബുദ്ധിമാൻ ഭൗതിക ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. കാരണം എന്താണ്? ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. പിന്നെയോ ആത്മജ്ഞാനം ലഭിച്ചവർ ശാരീരികമായിട്ടുള്ള സുഖ ദുഃഖങ്ങളെ കുറിച്ച് ഓർക്കുന്നേയില്ല. പിന്നെയോ അവർ സ്വയം ആ ജീവാത്മാവ് താൻ ആത്മാവാണ് എന്നുള്ള അവസ്ഥയിലേക്ക് ഉയർന്നത് കൊണ്ട് ആ ആത്മാവിന് ലഭിക്കുന്ന ആനന്ദത്തിൽ മുഴുകിയിരിക്കുകയാണ് അവർ ചെയ്യുക. യഥാർത്ഥ യോഗികളാകട്ടെ വിജ്ഞരായ അതീന്ദ്രിയ ജ്ഞാനികളാകട്ടെ വിഷയസുഖങ്ങളിൽ ആസക്തരാകാറില്ല. അവ വീണ്ടും വീണ്ടും പ്രാപഞ്ചിക ജീവിതത്തിന് ഇടയാക്കുന്നു. ഒരാൾ എത്രയും കൂടുതൽ ഭൗതിക സുഖാസക്തനാണോ അത്രയും കൂടുതൽ ഭൗതിക ക്ലേശങ്ങൾക്കും ഇരയായിത്തീരും. നമ്മൾ എത്രമാത്രം ദേഹബോധത്തിൽ ആ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുവോ അത്രമാത്രം ക്ലേശങ്ങളും നമ്മളെ തേടിയെത്തും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ബുദ്ധിമാന്മാർ അങ്ങനെയുള്ള ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നില്ല എന്ന്. ശക്നോതി ഹൈവയഃ സോഢും പ്രാക് ശരീര വിമോക്ഷണാത് കാമക്രോധോദ്ഭവം വേഗം സയുക്തഃ സാസുഖീ നരഃ. ഈ ശരീരം ത്യജിക്കുന്നതിന് മുൻപ് ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചുരുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആൾ നല്ല സ്ഥിതിയിൽ വർത്തിക്കുന്നു. അയാൾ ഈ ലോകത്തിൽ സന്തോഷവാനാണ്. കാരണം ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് ആത്മജ്ഞാനത്തിൽ ഇരിക്കുമ്പോൾ അയാൾ സന്തുഷ്ടവാനായിട്ടിരിക്കുന്നു. അയാൾക്ക് ശാരീരികമായിട്ട് ഒരു അല്ലലും ഉണ്ടാകുന്നില്ല. കാരണം ഈ നമ്മൾക്ക് ദുഃഖങ്ങളും ക്ലേശങ്ങളും വേദനകളും എല്ലാം അനുഭവിക്കുന്നത് ശരീരമാണ്. ശരീരത്തിന് ഒരു മുറിവ് വരുമ്പോൾ ശരീരമാണ് വേദനകൾ അനുഭവിക്കുന്നത്. പക്ഷേ നമ്മൾ ജീവാത്മാക്കൾ ദേഹബോധത്തിലുള്ളത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു? ഞാൻ എന്റെ കൈമുറിഞ്ഞു എന്ന് പറഞ്ഞ് നമ്മൾ വേദനിക്കും. എന്തെങ്കിലും സുഖമുണ്ടായാൽ നമുക്ക് വളരെ അതിയായ സന്തോഷം തോന്നും, ദുഃഖമുണ്ടായാൽ ദുഃഖം തോന്നുന്നു. പക്ഷേ ആത്മജ്ഞാനം ലഭിച്ച ജീവാത്മാവ് താൻ ശരീരമല്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയത് കൊണ്ട് ശരീരത്തിന് എന്തെല്ലാം സംഭവിച്ചാലും ജീവാത്മാവിന് ആ ഒരു അനുഭൂതി അല്ലെങ്കിൽ അവബോധം ഉണ്ടാകുന്നില്ല എന്ന്. കാരണം ശരീരത്തിന് എന്തുമാത്രം ദുഃഖമോ സുഖമോ അല്ലെങ്കിൽ വേദനയോ എന്തെല്ലാം ഉണ്ടെങ്കിലും അത് ജീവാത്മാവിനെ ബാധിക്കുന്നില്ല. കാരണം താൻ വേറെയാണ് എന്നുള്ള ആ ഒരു അവബോധം ഉണ്ടായിക്കഴിഞ്ഞു, അവബോധം പരിശുദ്ധമായി കഴിഞ്ഞു. അപ്പോൾ ശരീരത്തിന്റെ സുഖ ദുഃഖങ്ങളൊന്നും ജീവാത്മാവിനെ ബാധിക്കുന്നില്ല. അങ്ങനെ ഈ ലോകത്തിൽ സന്തോഷവാനായിട്ടിരിക്കുവാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നു. ആത്മസാക്ഷാത്കാരത്തിന്റെ വഴിയിൽ ശരിക്കും മുന്നേറണമെങ്കിൽ ഒരാൾ ഭൗതിക ഇന്ദ്രിയങ്ങളുടെ പ്രാബല്യത്തെ നിയന്ത്രിച്ചേ തീരും.
അങ്ങനെ എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ചു കഴിഞ്ഞാൽ മാത്രമേ ആത്മജ്ഞാനത്തിലേക്ക് ഉയരുവാൻ സാധിക്കുകയുള്ളൂ എന്ന്. ഭൗതികങ്ങളായ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാതെ വരുമ്പോൾ കോപാവേശം ഉളവാകുകയും അങ്ങനെ മനസ്സും കണ്ണുകളും നെഞ്ചും വ്യാകുലമായി തീരുകയും ചെയ്യുന്നു. അതിനാൽ ശരീരത്യാഗത്തിന് മുൻപ് തന്നെ അവയെ നിയന്ത്രിക്കാൻ പരിശീലിക്കണം. ഇന്ദ്രിയ നിയന്ത്രണം ചെയ്യാൻ കഴിയുമെങ്കിൽ ആത്മസാക്ഷാത്കാരമായി. ആത്മസാക്ഷാത്കാരത്തിൽ ഒരാൾ സന്തുഷ്ടനാകുന്നു. യോന്ത സുഖോന്തരാമസ്തദാന്തർ ജ്യോതിരേവയഃ സയോഗി ബ്രഹ്മ നിർവാണം ബ്രഹ്മഭൂതോധിഗച്ഛതി. ഊർജ്ജസ്വലനും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായ ഒരാളാണ് അന്തർമുഖനായ തികഞ്ഞ യോഗി. ബ്രഹ്മനിർവാണം പൂകിയ അയാൾ മരണാനന്തരം പരമപദം പ്രാപിക്കും. അപ്പോൾ അങ്ങനെ തന്നിൽ തന്നെ ആ ഒരു സുഖം കണ്ടെത്തുന്ന, ആനന്ദം കണ്ടെത്തുന്ന ആ യോഗിക്ക്, ആത്മജ്ഞാനം ലഭിച്ച യോഗി, അദ്ദേഹം ബ്രഹ്മനിർവാണം പൂകി എന്ന് പറഞ്ഞാൽ ആ ഭൗതികതയെ മറികടന്നിരിക്കുന്നു. ആ ഭൗതികമായ ഒന്നിലും ആഗ്രഹമില്ലാതെ ഭൗതികതയെ മറികടന്ന് അദ്ദേഹം എന്ത് ചെയ്യുന്നു? മരണാനന്തരം അദ്ദേഹത്തിന് പരമപദം പോകുവാൻ സാധിക്കും എന്ന് പറയുന്നു. ലബന്ധേ ബ്രഹ്മനിർവാണം ഋഷയഃ ക്ഷീണ കൽമഷാഃ ചിന്നദ്വൈതായതാത്മാനഃ സർവഭൂതഹിതേ രതാഃ. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവപാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. അപ്പോൾ അങ്ങനെ ആത്മജ്ഞാനം ലഭിച്ചവരുടെ പ്രവർത്തനങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അവർ ദ്വന്ദ്ങ്ങൾക്ക് അതീതരായി കഴിഞ്ഞു, ശരീരബോധത്തിൽ നിന്ന് മുക്തരായി കഴിഞ്ഞു അവർ. പിന്നെയോ മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നു, അതായത് എപ്പോഴും ആ ആത്മജ്ഞാനത്തിൽ, ആത്മാവിന്റെ സുഖത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ളവർ എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? അവർക്ക് ആത്മജ്ഞാനം ലഭിക്കുമ്പോൾ അവർക്ക് മനസ്സിലാകുന്നു ബാക്കിയുള്ള ജീവജാലങ്ങൾ, മനുഷ്യരാണെങ്കിലും മൃഗങ്ങളാണെങ്കിലും ആ ഒരു ക്ലേശങ്ങൾ അനുഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? ആ ശരീരബോധത്തിലായതുകൊണ്ടാണ്. അപ്പോൾ അവരെ ആ ക്ലേശങ്ങളിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ആ ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങൾ അവർ നടത്തുന്നു. കൃഷ്ണാവബോധം എല്ലാവർക്കും ഉപദേശിച്ചു കൊടുത്ത് എല്ലാവരെയും ആ ശരീരബോധത്തിൽ നിന്ന് മുക്തി കൊടുക്കുവാനുള്ള പ്രവർത്തനങ്ങളിൽ അവർ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന്. സർവപാപങ്ങളിൽ നിന്നും മോചനം നേടിയവരായിട്ടുള്ളവർ, അങ്ങനെയുള്ളവർ കർമ്മഫലത്തിൽ നിന്ന് മുക്തരായതുകൊണ്ട് എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവരായെന്ന് അവർ ബ്രഹ്മനിർവാണം പോകുന്നു. ബ്രഹ്മനിർവാണം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു, ഭൗതികതയെ മറികടന്ന് ആധ്യാത്മികമായ അവസ്ഥയിലേക്ക് അവർക്ക് ഉയരുവാനായിട്ട് സാധിക്കുന്നു. കാമക്രോധ വിമുക്താനാം യതീനാം യതസേജസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിധിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അജിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. യതീനാം യതചേതസാം എന്ന് പറഞ്ഞിരിക്കുന്നു. ഇവിടെ യതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഹിമാലയങ്ങളിലെല്ലാം യതിയുടെ കാൽപ്പാടുകൾ കണ്ടു, ഇത്ര വലിയ കാൽപ്പാടായിരുന്നു എന്നെല്ലാം പറയുന്നു. അങ്ങനെ ആ യതിയല്ല. പിന്നെയോ ആത്മജ്ഞാനം നേടിയവർ എന്നാണ് ഇവിടെ അർത്ഥം. കാമക്രോധങ്ങളിൽ നിന്നെല്ലാം മുക്തനായി അച്ചടക്കത്തോടു കൂടി, ദൃഢനിശ്ചയത്തോടു കൂടി പരിപൂർണതയ്ക്ക് വേണ്ടി, പരിപൂർണത എന്ന് പറയുമ്പോൾ ആ മരണശേഷം ഭഗവാന്റെ പരമപദം പൂകണം. മനുഷ്യജന്മം എടുത്തതിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണ്? മനുഷ്യജന്മം നമുക്ക് ഭഗവാൻ നൽകിയിരിക്കുന്നത് പ്രവർത്തിച്ച്, ആ ആത്മജ്ഞാനത്തിന് വേണ്ടി പ്രവർത്തിച്ച് ഭഗവാന്റെ നമ്മുടെ ധാമത്തിലേക്ക് തിരിച്ചു പോകുക. കാരണം മൃഗങ്ങൾക്കോ പക്ഷികൾക്കോ ഒന്നും ഇത് സാധ്യമല്ല. അവർക്ക് അവബോധമില്ല, അവർക്ക് ആ ആധ്യാത്മികമായിട്ട് ചിന്തിക്കാനുള്ള ശേഷിയില്ല. അവർ പൂർണ്ണമായിട്ടും ഭൗതിക പ്രപഞ്ചത്തിന്റെ നിയന്ത്രണത്തിലാണ്. അങ്ങനെയുള്ളപ്പോൾ അവർക്കത് സാധ്യമല്ല. പക്ഷേ അങ്ങനെ പരിണാമം സിദ്ധിച്ച് നമ്മൾ ഇടയ്ക്ക് മനുഷ്യനായിട്ട് നമുക്ക് ജനിക്കുവാൻ സാധിക്കുന്നു. അപ്പോൾ മനുഷ്യജന്മം ലഭിക്കുമ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും നമ്മൾ പരിശ്രമിക്കേണ്ടത് എന്തിനു വേണ്ടിയിട്ടാണ്? അഥാതോ ബ്രഹ്മജിജ്ഞാസ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മനുഷ്യജന്മം ലഭിച്ചു, ഇനി നിങ്ങൾക്ക് വേണ്ടത് ബ്രഹ്മജിജ്ഞാസ, അതായത് എങ്ങനെ ഞാൻ ആരാണ് എന്ന് മനസ്സിലാക്കുവാനുള്ള ആ അവസ്ഥയിലേക്ക് നമ്മൾ ഉയരണം. നമ്മുടെ അവബോധത്തെ പരിശുദ്ധമാക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. അങ്ങനെ മനുഷ്യജന്മത്തിന്റെ ഉപയോഗം അതാണ്. അങ്ങനെ അവബോധം പരിശുദ്ധമാക്കി നമുക്ക് ആ ഭഗവാന്റെ, നമ്മുടെ തന്നെ ഭഗവാന്റെ മാത്രമല്ല നമ്മുടെയും ധാമമാണ് ആധ്യാത്മിക ലോകം.
അവിടേക്ക് എങ്ങനെ പോകുവാൻ സാധിക്കും? അതിനുവേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അജിരേണ പരമപദ പ്രാപ്തി സുനിശ്ചിതമാണ് എന്ന്. കാരണം മനുഷ്യജന്മത്തിൽ മാത്രമേ നമുക്ക് അങ്ങനെ പ്രയത്നിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് ദുർലഭം മാനുഷം ജന്മ. നമുക്ക് ദുർലഭമായിട്ട് ലഭിക്കുന്ന മനുഷ്യജന്മത്തെ നമ്മൾ പാഴാക്കി കളയരുത്. കാരണം ബാക്കിയുള്ള എല്ലാ ഇന്ദ്രിയ സുഖഭോഗങ്ങളെല്ലാം മറ്റുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ലഭ്യമാണ്. പക്ഷെ മനുഷ്യന് മാത്രം ലഭിച്ചിരിക്കുന്നതാണ് അവബോധം ചിന്തിക്കാനുള്ള ആ കഴിവ്. അപ്പോൾ അങ്ങനെ ചിന്തിച്ച് നമ്മൾ പ്രയത്നിച്ച്, കാരണം ഒരു പൂച്ചയ്ക്കോ പട്ടിക്കോ നമ്മൾ ആധ്യാത്മിക ജ്ഞാനം ഹരേ കൃഷ്ണ മന്ത്രം ഉപദേശിച്ചു കൊടുത്താൽ അതിന് ചൊല്ലാൻ സാധിക്കുകയില്ല. കാരണം അതിന് അങ്ങനെയുള്ള ഒരു ചിന്താശേഷിയില്ല, സംസാരിക്കാനുള്ള ശേഷിയില്ല, ഒന്നുമില്ല. പക്ഷെ മനുഷ്യർക്ക് സാധിക്കും. എങ്കിലും നമ്മൾ അത് ഉപയോഗിക്കാതിരിക്കുന്നത്, ആ ഒരു ഭഗവാൻ ഇത്രയെല്ലാം നമുക്ക് ചെയ്തു തന്നിട്ടും നമ്മൾ അത് വിനിയോഗിക്കാതെ നമ്മുടെ മനുഷ്യജന്മം പാഴാക്കി കഴിയുമ്പോൾ അത് നമുക്ക് വീണ്ടും ഇനി എപ്പോൾ മനുഷ്യജന്മം ലഭിക്കുമെന്നറിയില്ല. അപ്പോൾ നമ്മുടെ തന്നെ അധപ്പതനത്തിന് നമ്മൾ തന്നെ കാരണമാകുകയാണ്. പക്ഷെ ഇവിടെ ഭഗവാൻ പറയുന്നത്, പക്ഷെ അച്ചടക്കത്തോടു കൂടി അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുകയാണെങ്കിൽ അജിരേണ പരമപദ പ്രാപ്തി സുനിശ്ചിതമാണ്. ഭഗവാൻ വാക്കു തരുന്നു. ഭഗവാൻ നമ്മളെ അദ്ദേഹത്തിന്റെ ധാമത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകുമെന്ന്. അപ്പോൾ അങ്ങനെ പ്രയത്നിക്കുന്ന ആ ഒരു ഭക്തന്റെ കാര്യമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നോട്ടം കൊണ്ട് മാത്രമാണ് ഇത്രേ മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമ ധ്യാനം കൊണ്ടും, ആമ കരയിലാണ് മുട്ടയിടുന്നത്, വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ മുട്ടകളിൽ മനസ്സൂന്നുകയും ചെയ്യുന്നു. അതുപോലെ ഭഗവാന്റെ ഭക്തന്മാർ എന്ത് ചെയ്യുന്നു? ഭഗവാൻ സാക്ഷാത് ഭഗവാൻ അദ്ദേഹത്തിന്റെ ധാമത്തിലാണ് ഇരിക്കുന്നത്. പക്ഷേ ഭഗവാന്റെ ഭക്തന്മാർ എന്ത് ചെയ്യുന്നു? ഇവിടെ ഇരുന്നു കൊണ്ട് ആ ഭഗവാനെ കുറിച്ച് ധ്യാനിച്ച് പിന്നീട് അദ്ദേഹത്തിനും ആ ഭഗവാന്റെ ധാമം പോകുവാൻ സാധിക്കുമെന്ന്, ഭഗവാന്റെ സമീപം പോകുവാൻ സാധിക്കുന്നു. അതുപോലെ കൃഷ്ണാവബോധമുള്ള ഭക്തനും ഭഗവത് ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാം. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടില്ല. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത ഈ അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. അപ്പോൾ ഭൗതികമായ ശരീരത്തിനുള്ളിലാണ് വസിക്കുന്നതെങ്കിൽ കൂടെ ഭൗതികമായ ഒരു ക്ലേശവും ബാധിക്കാത്ത അവസ്ഥയെയാണ് ബ്രഹ്മനിർവാണം അല്ലെങ്കിൽ ആത്മജ്ഞാനം ലഭിച്ച അവസ്ഥ എന്ന് ഇവിടെ പറയുന്നു. അടുത്ത 2 ശ്ലോകങ്ങൾ 6-ാം അധ്യായത്തിന്റെ ശ്ലോകങ്ങളാണ്. അത് അടുത്ത നാളത്തെ അധ്യായത്തിൽ അത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അഷ്ടാംഗ യോഗമാണ് നാളെ പഠിക്കുന്നത്. ആ അഷ്ടാംഗ യോഗം പരിശീലിക്കുന്ന യോഗി എങ്ങനെ ബ്രഹ്മനിർവാണം അല്ലെങ്കിൽ തന്റെ ജീവനെ പരമപദത്തിലേക്ക് എത്തിക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ് ഈ ശ്ലോകം. സ്പർശാൻ കൃത്വാ ബഹിർബാഹ്യാം ചക്ഷുശ്ചൈവാന്തരേ ഭ്രുവോഃ പ്രാണാപാനൗ സമോ കൃത്വാ നാസാഭ്യന്തരചാരിണൗ യദേന്ദ്രിയ മനോ ബുദ്ധിർ മുനിർമോക്ഷപരായണഃ വിഗതേച്ഛാ ഭയക്രോധോ യഹ സദാ മുക്ത ഏവ സഹ. ബാഹ്യ വിഷയങ്ങളെയെല്ലാം നിരോധിച്ചും പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിച്ചും ശ്വാസോച്ഛ്വാസങ്ങളെ നാസാദ്വാരങ്ങളിൽ സമനിലയിൽ നിർത്തിയും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കിയ യോഗി രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം നേടുന്നു. സദാ ഇതേ അവസ്ഥയിൽ പുലരുന്ന അയാൾ മുക്തനാണ്. അപ്പോൾ എങ്ങനെയാണ് അഷ്ടാംഗയോഗി അഷ്ടാംഗയോഗം പരിശീലിച്ച് ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കുന്നത് എന്നുള്ളത് നാളത്തെ അധ്യായത്തിൽ നമുക്ക് പഠിക്കുവാനായിട്ട് സാധിക്കും. ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയ കാംക്ഷിയുമാണ് ഞാൻ എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പോൾ നമുക്ക് ഭൗതികമായ നിലനിൽപ്പാണെങ്കിൽ കൂടെ നമുക്ക് എങ്ങനെ പരമമായ ശാന്തി നേടുവാൻ സാധിക്കും എന്നിവിടെ ഭഗവാൻ പറയുന്നു. അതിനു വേണ്ടിയിട്ട് ഭഗവാനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. എങ്ങനെ മനസ്സിലാക്കണം? യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും, അതായത് നമ്മൾ എന്തെല്ലാം പ്രവൃത്തികൾ ചെയ്യുന്നുണ്ടോ, കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടോ, തപസ്സുകൾ എന്തെല്ലാം വ്രതങ്ങളെല്ലാം അനുഷ്ഠിക്കുന്നുണ്ടോ അതെല്ലാം ഭഗവാന്റെ പ്രീതിക്കായി കൊണ്ട് ചെയ്യണം. ഭഗവാനാണ് അതിന്റെ എല്ലാം ഭോക്താവ്, ആസ്വാദകൻ. അതുകൊണ്ട് നമ്മൾ എന്തെല്ലാം അർപ്പിക്കുന്നുണ്ടോ, എന്തെല്ലാം പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നുണ്ടോ അതെല്ലാം ഭഗവാന്റെ പ്രീതിക്കായി കൊണ്ട് ചെയ്യണം. ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും ഭഗവാനാണ്. ഈശ്വരൻ സർവ്വലോക മഹേശ്വരം ഭഗവാനാണ്.
എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഭഗവാൻ. എങ്ങനെയാണ് ഭഗവാൻ നമ്മുടെ എല്ലാം അഭ്യുദയകാംക്ഷിയും സുഹൃത്തുമാകുന്നത്? കാരണം നമ്മൾ എത്രമാത്രം ജന്മങ്ങൾ എടുത്തിരുന്നു. അനാദികാലം മുതൽക്ക് ഭഗവാൻ പറഞ്ഞു, അനാദികാലം മുതൽ ഞാനും നീയും ഇവിടെയുണ്ട് എന്ന് അർജുനനോട് പറഞ്ഞു ഭഗവാൻ. എങ്ങനെയാണ് ഭഗവാൻ നമ്മൾ എത്രമാത്രം ജന്മങ്ങൾ എടുത്താലും ഏതെല്ലാം ശരീരത്തിൽ നമ്മൾ പോയി വന്നിട്ടുണ്ട്, പക്ഷെ ആ നമ്മളോടൊപ്പം ഭഗവാൻ ഉണ്ടായിരുന്നു. ഓരോ ജന്മത്തിലും അദ്ദേഹം നമ്മുടെ ഒപ്പമുണ്ട് പരമാത്മാവായിട്ട്. കാരണം അദ്ദേഹം ഇല്ലാതെ നമുക്ക് ഒന്നും പ്രവർത്തിക്കാൻ സാധ്യമല്ല എന്ന് ഭഗവാൻ അറിയാം. നമുക്ക് സ്വയം ഒന്നും ചെയ്യാൻ സാധ്യമല്ല. കാരണം നമ്മൾ ഭഗവാന്റെ അംശമായ ആധ്യാത്മികനായ ഒരു ജീവാത്മാവാണ്. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ നിസ്സഹായരാണ്. പക്ഷേ ഭഗവാൻ നമ്മുടെ ഒപ്പം വരുന്നു, നമ്മുടെ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കാനും നമുക്ക് ആവശ്യമാകുമ്പോൾ നമുക്കെല്ലാം ഓർമ്മിപ്പിക്കാനും നമുക്ക് നമ്മുടെ പ്രവർത്തികൾ ചെയ്യാനുള്ള അറിവ് തന്നും അദ്ദേഹം നമ്മളെ സഹായിക്കുന്നു. 15-ാം അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, നമുക്ക് പ്രവൃത്തി ചെയ്യാനുള്ള അറിവും ഓർമ്മയും മറവിയും എല്ലാം തരുന്നത് ഭഗവാനാണ് എന്ന് പറഞ്ഞിരിക്കുന്നു അദ്ദേഹം. അപ്പോൾ നമ്മുടെ യഥാർത്ഥ സുഹൃത്ത് ആരാണ്? ഭഗവാനാണ്. നമ്മൾ വിചാരിക്കും ഭൗതിക പ്രപഞ്ചത്തിൽ ഓരോരുത്തരും തനിക്ക് ഇത്രമാത്രം സുഹൃത്തുക്കളുണ്ട്, അവരെല്ലാം എനിക്ക് എന്താപത്ത് വന്നാലും അവർ നമ്മളോടൊപ്പം വരുമെന്നല്ല നമ്മൾ വിചാരിക്കുന്നില്ല. ആരും വരികയില്ല. ഭഗവാൻ അല്ലാതെ നമുക്ക് ആരും സുഹൃത്തായിട്ടില്ല. ഭഗവാനോട് മാത്രമാണ് നമുക്ക് ബന്ധമുള്ളത് എന്ന് മനസ്സിലാക്കണം. കാരണം ഈ ജന്മത്തിലാണ് നമുക്കിപ്പോഴുള്ളവരെല്ലാവരും നമ്മുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും മിത്രങ്ങളും നമ്മുടെ സ്വന്തക്കാരുമായിട്ടെല്ലാം. കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ആരായിരുന്നു, ഇവരെല്ലാവരും ആരായിരുന്നു എന്നറിയില്ല. ഈ ജന്മത്തിൽ നമ്മുടെ ഈ ശരീരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് അടുത്ത ജന്മം ആരായിരുന്നു എന്ന് അറിയില്ല നമുക്ക്. പക്ഷേ ഭഗവാൻ ഓരോ ജന്മത്തിലും നമ്മുടെ ഒപ്പമുണ്ട്. അപ്പോൾ അദ്ദേഹത്തോടാണ് നമുക്ക് കൂടുതൽ അടുപ്പം കാണിക്കേണ്ടത്, അദ്ദേഹത്തെയാണ് നമ്മൾ സേവിക്കേണ്ടത്, അദ്ദേഹത്തോടാണ് നമ്മുടെ സ്നേഹം കാണിക്കേണ്ടത് അല്ലേ? കാരണം അടുത്ത ജന്മത്തിൽ നമ്മൾ ഒരു ആരായിട്ട് ജനിച്ചാലും അദ്ദേഹം നമ്മുടെ ഒപ്പം ഉണ്ടാകുമെന്ന് ഉറപ്പുണ്ട്. അദ്ദേഹം നമ്മളെ കൈവിടുന്നില്ല. കാരണം നമുക്ക് അദ്ദേഹത്തെ ഓർമ്മയില്ലെങ്കിലും, അദ്ദേഹവുമായിട്ടുള്ള ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെ നമുക്ക് ഓർമ്മയില്ലെങ്കിലും ഭഗവാൻ അറിയാം നമ്മൾ എല്ലാവരും അദ്ദേഹത്തിന്റെ അംശമാണ്, അദ്ദേഹത്തിന്റെ മക്കളാണ്. പിതാഹം അസ്യ ജഗതോ എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ഞാൻ ഈ ജഗത്തിന്റെ പിതാവാണ് എന്ന്. അപ്പോൾ നമ്മളുടെ എല്ലാം പിതാവ് അദ്ദേഹമാണ്. അതുകൊണ്ട് നമ്മൾ ജീവാത്മാക്കൾക്ക് എപ്പോഴും സുഹൃത്തായിട്ട് അദ്ദേഹം നമ്മുടെ ഒപ്പം, നമ്മൾ എത്രമാത്രം ജന്മങ്ങൾ എടുത്താലും ഓരോ ജന്മത്തിലും അദ്ദേഹം നമ്മുടെ ഒപ്പം വരുന്നു. അതുകൊണ്ട് അദ്ദേഹം നമ്മുടെ സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് എന്ന് മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കിയ കൃഷ്ണാവബോധമുള്ള വ്യക്തി, അങ്ങനെ മനസ്സിലാക്കി ഭഗവാനെ സേവിക്കുന്ന, ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്ന ആ വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു എന്ന് ഭഗവാൻ പറയുന്നു. കൃഷ്ണാവബോധ പ്രവർത്തനമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഭഗവാനാണ് പരമാധികാരി, ഭഗവാനാണ് നമ്മുടെ പരമമായ ഭോക്താവ്, ഭഗവാനാണ് നമ്മുടെ സുഹൃത്തും അഭ്യുദയകാംക്ഷിയും. ഈ സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് പരമമായ ശാന്തി നേടുന്നു. കാരണം എന്താണ്? നമുക്ക് പിന്നീട് നമ്മൾ പൂർണ്ണമായിട്ടും ഭഗവാന്റെ സേവനത്തിലേക്ക് ഇറങ്ങുന്നു. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്, ഹരേ കൃഷ്ണ ലെവൽ 2 ക്ലാസ്സിൽ വന്നിരിക്കുന്നവർ ഒരു 5 നിമിഷം കൂടെ ഞാൻ ഈ ക്ലാസ് അവസാനിപ്പിച്ചിട്ട് നിങ്ങൾക്ക് ക്ലാസ് തുടങ്ങും. ഇവിടെ കൊടുത്തിരിക്കുന്നത് നമ്മുടെ വൃന്ദാവനത്തിലെ ഗോവർദ്ധന പർവ്വതമാണ്. ആ ഗോവർദ്ധന പർവ്വതത്തിൽ ഒരു ദിവസം ഇന്ദ്രന്റെ പൂജ ഭഗവാൻ മുടക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ വളരെയധികം മഴ അവിടേക്ക് വൃന്ദാവനത്തിലേക്ക് പറഞ്ഞു വിടുന്നു. അവിടെ വെള്ളപ്പൊക്കമുണ്ടായി, എല്ലാവരും നശിക്കുന്ന അവസ്ഥ എത്തിയപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? എല്ലാവരും ഭഗവാനെ ശരണം പ്രാപിക്കുന്നു. ഭഗവാൻ തന്റെ ചെറുവിരൽ കൊണ്ട് ആ ഗോവർദ്ധന പർവ്വതം ഉയർത്തി എല്ലാവർക്കും അഭയം നൽകുന്നു. അപ്പോൾ നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്താണ് ഭഗവാൻ എന്ന് പറയുന്നതിന്റെ കാരണം എന്താണ്? നമ്മുടെ ഹൃദയത്തിൽ അദ്ദേഹം വസിക്കുന്നുണ്ട്. ഇത്രയും അടുത്ത് നമ്മുടെ ഭഗവാൻ നമ്മുടെ ഒപ്പം ഉണ്ടെങ്കിലും നമ്മൾ അദ്ദേഹത്തെ അറിയുന്നില്ല. ഇതാണ് വളരെ പ്രയാസമുള്ള കാര്യം. നമ്മുടെ ഹൃദയത്തിൽ തന്നെ അദ്ദേഹം വസിക്കുന്നു, നമ്മുടെ ചിന്തകളെല്ലാം അദ്ദേഹത്തിന് അറിയാം. പക്ഷെ നമ്മൾ ഒന്ന് അദ്ദേഹത്തിന്റെ നേരെ തിരിയണം, അത്രമാത്രമേ ഉള്ളൂ. ശതശതരോപനിഷത്തിൽ പറയുന്നത് സമാനേ വൃക്ഷേ സ്ഥിത, ഒരേ ഒരു വൃക്ഷത്തിൽ ഉദാഹരണമായിട്ട് പറയുന്നത് എന്തെന്നാൽ, ഒരു വൃക്ഷത്തിന്റെ ഒരേ കൊമ്പിൽ 2 പക്ഷികൾ ഇരിക്കുന്നു. ഒരു പക്ഷി ആ വൃക്ഷത്തിന്റെ കായ്കനികളെല്ലാം തിന്നിട്ട് സ്വയം അനുഭവിക്കുകയാണ്, സന്തോഷിക്കുകയാണ്. പക്ഷെ മറ്റേ പക്ഷി എന്ത് ചെയ്യുന്നു? ഈ പക്ഷി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അതായത് പരമാത്മാവും നമ്മൾ ജീവാത്മാവിനെയും അങ്ങനെ ഉദാഹരണമായിട്ട് കൊടുത്തിരിക്കുന്നു. അപ്പോൾ ആ ജീവാത്മാവ് ഈ ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാ ഇന്ദ്രിയ സുഖഭോഗങ്ങളും അനുഭവിച്ച് സുഖവും ദുഃഖവും ക്ലേശങ്ങളും എല്ലാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഒന്ന് തിരിഞ്ഞ് നമ്മുടെ പരമാത്മാവിനെ ദർശിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹത്തിലേക്ക് നമ്മുടെ ദൃഷ്ടി പതിഞ്ഞു കഴിഞ്ഞാൽ
അദ്ദേഹത്തിന്റെ കരുണ മൂലം നമ്മുടെ ക്ലേശങ്ങളെല്ലാം അവസാനിക്കും. പക്ഷെ അതിന് ഈ പക്ഷി തയ്യാറല്ല. കാരണം എന്താണ്? നമുക്ക് ഈ ഭൗതിക സുഖഭോഗങ്ങൾ അനുഭവിക്കണം. സ്വയം ഭഗവാനില്ലാതെ, ഭഗവാനെ വിട്ടിട്ട് നമുക്ക് സ്വയമായിട്ടെല്ലാം അനുഭവിക്കണം എന്നുള്ള സ്വാർത്ഥത, അതുമൂലമാണ് നമ്മൾ ഭഗവാനെ വിട്ടിട്ട് ഇവിടേക്ക് വന്നിരിക്കുന്നത്. അത് കളഞ്ഞിട്ട് ഭഗവാനുമായിട്ട് ചേർന്ന് ഭഗവാനെ സേവിച്ചുകൊണ്ട് ഭഗവാനുമൊത്ത് നമ്മൾ സന്തോഷവും സുഖവും അനുഭവിക്കാനായിട്ട് പരിശ്രമിക്കണം. അതുവഴി നമുക്ക് പരമമായ ശാന്തി ലഭിക്കുമെന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ശ്ലോകത്തിൽ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് ഭഗവാന്റെ സേവനത്തിന് നമ്മൾ ആരംഭം കുറിക്കണം. ഞാൻ ഇന്നലെ മാല വാങ്ങിക്കാനുള്ള ലിങ്ക് ഇട്ടിരുന്നു. ഇതാണ് മാല. ഇതാണ് മാല. അമ്പലത്തിൽ നിന്ന് നമ്മൾ ആ ലിങ്കിലൂടെ അയച്ചു കഴിഞ്ഞാൽ ഒരു മാല ലഭിക്കും. ഇതിൽ 108 മുത്തുകളുണ്ട്. വേണമെന്നുള്ളവർക്ക് വാങ്ങിക്കാം. അപ്പോൾ നമുക്ക് കൗണ്ടിങ് 108 തവണ എണ്ണുന്നത് വളരെ കൃത്യമായിട്ട് എണ്ണിക്കൊണ്ട് നമുക്ക് ഈ മാലയിലൂടെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുവാൻ സാധിക്കും. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുവാൻ എല്ലാവരും ആരംഭിക്കണം. കാരണം അതുവഴി നമ്മുടെ ആ കർമ്മഫലത്തെ എല്ലാം ഇല്ലാതാക്കുവാൻ സാധിക്കുന്നു. ക്രമേണ നമ്മുടെ ആ പരിശുദ്ധി, നമ്മുടെ മനസ്സും ഇന്ദ്രിയങ്ങളും പരിശുദ്ധമാകുന്നു. അങ്ങനെ ക്രമേണ നമുക്ക് ആ ആധ്യാത്മികമായ ശാന്തിയിലേക്ക്, ഭഗവാൻ പറഞ്ഞതുപോലെ ശാന്തിയിലേക്ക് മുന്നേറുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കുക. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ക്വസ്റ്റ്യൻസോ ഉണ്ടോ? പിന്നെ നാളെയും മറ്റന്നാളും ശനിയും ഞായറും മാത്രം, തിങ്കളാഴ്ച മുതൽ ഞാൻ ഉണ്ടാകും. ശനിയും ഞായറും വേറെ ഒരു മാതാജി ആയിരിക്കും ക്ലാസ് എടുക്കുക, വിദ്യാ മാതാജി. കാരണം എന്തെന്നാൽ എനിക്ക് വേറെ 2 ക്ലാസ് ഉണ്ട് നാളെ. അപ്പോൾ അതുകൊണ്ട് ശനിയും ഞായറും വേറെ ഒരു മാതാജി ആയിരിക്കും ക്ലാസ് എടുക്കുക. പതിവ് പോലെ 6:30 തന്നെ എല്ലാവരും ചേരുക. അവർ ലിങ്ക് ഇട്ട് തരും. തിങ്കളാഴ്ച മുതൽ ഞാൻ ഉണ്ടാകും. എനിക്ക് നാളെ ലെവൽ 2, ലെവൽ 3 2 ക്ലാസ് ഉണ്ട്. അതുകൊണ്ട് മധ്യത്തിലുള്ള ഈ ക്ലാസ് എടുക്കാനായിട്ട് കുറച്ച് കഷ്ടമാകുന്നു. അതുകൊണ്ട് നാളെ മറ്റേ മാതാജി ക്ലാസ് എടുക്കും, വിദ്യാ മാതാജി ക്ലാസ് എടുക്കും. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. പ്രഭു പറയൂ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഹരേ കൃഷ്ണ. ഭഗവത്ഗീത മാത്രം നമുക്ക് വാങ്ങിക്കാൻ പറ്റുമോ? മാലയൊന്നും ഇല്ല. എന്ത് വില? ഭഗവത്ഗീത അതൊരു സെറ്റായിട്ടാണ് അവർ തരുന്നത്. 600 രൂപയ്ക്ക് ഭഗവത്ഗീത ഒരു ബുക്ക്. പിന്നെ ചെറിയ ചെറിയ 4 ബുക്കുകൾ ഉണ്ടാകും. പിന്നെ ഈ മാലയും, ആ മാല ഇപ്പോൾ നമുക്ക് ആവശ്യമില്ലെങ്കിലും ഭഗവാന്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ അവിടെ ചാർത്തിക്കോളൂ വീട്ടിൽ, കുഴപ്പമില്ലല്ലോ. പിന്നെ ചെറിയ ബുക്കുകൾ നമ്മൾ വായിക്കുന്നത് വളരെ പ്രയോജനകരമാണ്. കാരണം ഭഗവത്ഗീതയിലെ തന്നെ ശ്ലോകങ്ങളും പ്രത്യേക ചാപ്റ്ററും എടുത്തിട്ട് പ്രഭുപാദ വിശദമായിട്ട് എഴുതിയിരിക്കുകയാണ്. ഇപ്പോൾ 9ാമത്തെ അധ്യായത്തെ കുറിച്ച് വിശദമായിട്ടൊരു പുസ്തകമുണ്ട്. അങ്ങനത്തെ ചെറിയ ചെറിയ പുസ്തകങ്ങളാണ് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത് വാങ്ങിച്ചു എന്ന് വെച്ചിട്ട് നഷ്ടമൊന്നുമില്ല. 600 രൂപയ്ക്ക് എല്ലാം ഒരുമിച്ച് ലഭിക്കുന്നു. 600 രൂപയ്ക്ക് ഈ ഭഗവത്ഗീതയും പിന്നെ ഈ 4 ചെറു പുസ്തകങ്ങളും മാലയും അങ്ങനെയാണോ? അതെ അതെ അതെ. ഓക്കെ, താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സന്തോഷ് പറയൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, എനിക്ക് ഇത് ഈ ചോദ്യം ഇവിടെ ചോദിക്കാൻ പറ്റുമോ എന്ന് അറിയില്ല, എങ്കിൽ കൂടി ചോദിക്കുകയാണ്. എന്റെ എളിയ പരിജ്ഞാനം വെച്ചിട്ടുള്ള ഗീതയിലുള്ള എന്റെ എളിയ പരിജ്ഞാനം വെച്ചിട്ട് ഞാൻ എന്റെ മുസ്ലിം സുഹൃത്തിനോട് ഇതിനെ പറ്റി പറയുകയുണ്ടായി. അപ്പൊ അദ്ദേഹത്തിന് ഇതിനെ പറ്റി അറിയാൻ കൂടുതൽ ആഗ്രഹമുണ്ട്. അപ്പൊ ഞാൻ ഈ ലിങ്കുകൾ അദ്ദേഹത്തിന് അയച്ചു കൊടുക്കുന്നതുകൊണ്ട് വല്ല ബുദ്ധിമുട്ടുണ്ടാകുമോ നമുക്ക്? ഇല്ല, അയച്ചു കൊടുക്കൂ. തീർച്ചയായിട്ടും അയച്ചു കൊടുക്കൂ. ഇത് എല്ലാവരിലും എത്തിക്കണം എന്ന് വെച്ചിട്ടാണ് ഓൺലൈനായിട്ട് തന്നെ ക്ലാസ് തുടങ്ങിയിരിക്കുന്നത്. ഓക്കെ, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജെസ്സി പറയൂ. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്യൂ ജെസ്സി. മാതാജി, ഇപ്പൊ ഭഗവാൻ സൂര്യദേവനാണ് ഈ ഭഗവത്ഗീതനെ കുറിച്ച് ആദ്യമായിട്ട് പറഞ്ഞു കൊടുത്തതെന്ന് പറഞ്ഞിരുന്നല്ലോ. ഭഗവാൻ സൂര്യദേവന് പറഞ്ഞു കൊടുത്തു.
പറഞ്ഞു കൊടുത്തു. പക്ഷെ നമ്മുടെ ഇന്നത്തെ ഈ ലോകത്തിൽ ഇത് ഒരുപാട് ഭഗവത്ഗീതനെ കുറിച്ച് പ്രചരിച്ചത് ആരിലൂടെയാണെന്നൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? ഭഗവത്ഗീത സൂര്യദേവന് അത് എത്രയോ വർഷങ്ങൾക്ക് മുൻപ് നമ്മൾ വായിച്ചല്ലോ. അത് കഴിഞ്ഞിട്ട് അത് നഷ്ടപ്രായമായി എന്ന് ഭഗവാൻ പറഞ്ഞു. കാരണം കാലക്രമേണ അത് ഇല്ലാതായി. അത് അങ്ങനെയാണ്. ത്രേതായുഗത്തിലാണ് ഈ ഇക്ഷ്വാകുവിന്റെ ഭരണകാലം വരുന്നത്. ശ്രീരാമചന്ദ്രന്റെ എല്ലാം ഭരണകാലത്തിന് മുൻപാണ് ഇക്ഷ്വാകു. അപ്പൊ ശ്രീരാമചന്ദ്രന്റെ കാലത്തെല്ലാം ഈ ഭഗവാന്റെ ആ ധർമ്മോപദേശങ്ങൾ ഉണ്ടായിരുന്നു. ക്രമേണ ദ്വാപരയുഗമായപ്പോൾ അത് പിന്നീട് കുറേശ്ശെ ഇല്ലാതാകാൻ തുടങ്ങി. അങ്ങനെയാണ് ഭഗവാൻ അധർമ്മം തടച്ചു വളർന്നപ്പോഴാണ് ഭഗവാൻ അവതരിക്കുന്നത്. അപ്പോൾ ഈ ദ്വാപരയുഗത്തിൽ ആ മഹാഭാരതം എന്നുള്ള കൃതിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? വ്യാസദേവൻ എഴുതിയ മഹാഭാരതം. ആ മഹാഭാരതത്തിലെ ഒരു ഉള്ളടക്കമാണ്, ഒരു പോർഷനാണ് ഭഗവത്ഗീത. മഹാഭാരതത്തിൽ ഈ യുദ്ധത്തിന്റെ സമയത്താണ്, മഹാഭാരതത്തിലാണ് യുദ്ധം വരുന്നത്, കൗരവ പാണ്ഡവ യുദ്ധം. ആ യുദ്ധത്തിന്റെ മധ്യത്തിലാണ് ഭഗവാൻ ഈ ഭഗവത്ഗീത ഉപദേശിക്കുന്നത് അർജുനന്. അതുകൊണ്ട് ആ മഹാഭാരതത്തിലെ ഒരു ഉള്ളടക്കമാണ് ഈ ഭഗവത്ഗീത. അത് വ്യാസദേവൻ എഴുതിയിരിക്കുന്നു. മഹാഭാരതം വ്യാസദേവനാണ് രചിച്ചത്. വ്യാസദേവൻ സ്വയം ഭഗവാൻ തന്നെ വ്യാസദേവനായിട്ട് അവതരിച്ചതാണ്. എന്തിനു വേണ്ടിയിട്ടെന്നാൽ കലിയുഗത്തിൽ ജനങ്ങൾക്ക് ഈ വേദങ്ങൾ, പണ്ട് ഒരു വേദം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ വേദത്തെ വ്യാസദേവൻ 4ആയിട്ട് പകുത്തു. പിന്നീട് അനേകം പുരാണങ്ങൾ എഴുതി. ആ വേദത്തിനെ കുറിച്ച് തന്നെ പിന്നീട് ഉപനിഷത്തുകൾ ഉണ്ടാക്കി. കാരണം ജനങ്ങൾക്ക് എങ്ങനെ വളരെ എളുപ്പത്തിൽ ആധ്യാത്മിക ജ്ഞാനം ലഭിക്കുമെന്നറിയാൻ വേണ്ടിയിട്ട് വ്യാസദേവൻ ഇത്രയെല്ലാം എഴുതി. പിന്നീട് അതും മതിയാഞ്ഞ് മഹാഭാരതം എഴുതി. കാരണം മഹാഭാരതത്തിലാണ് ഈ ഭഗവത്ഗീത. ഇത് വായിച്ചിട്ട് ജനങ്ങൾക്ക് ആധ്യാത്മികമായ ജ്ഞാനം വരട്ടെ എന്ന് വെച്ചിട്ട് അതും തൃപ്തിയാവാണ്ടെയാണ് പിന്നീട് വ്യാസദേവൻ മഹാഭാഗവതം എഴുതിയത്, ശ്രീമദ് ഭാഗവതം. അതിലൂടെ നമുക്ക് പൂർണ്ണമായ ജ്ഞാനം ലഭിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ മഹാഭാരതത്തിലൂടെയാണ് ഈ ഭഗവത്ഗീത ഇവിടെ പ്രചരിച്ചത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്റെ ലെവൽ 2 ക്ലാസ്സിലേക്ക് ചേർന്നവരെല്ലാം ഞാനിപ്പോൾ ഈ ക്ലാസ് എൻഡ് ചെയ്യും. നിങ്ങൾ